ഹരേ കൃഷ്ണ. ഇഷ്ടപ്പെടുന്ന ഗാനങ്ങളാണെന്ന് പറഞ്ഞു. 32ാമത്തെ ഇതുവരെ പറഞ്ഞു. ഈ സങ്കീർത്തനാണ്. സങ്കീർത്തനം അല്ലേ? ഓക്കെ. പതിതരായ ബദ്ധാത്മാക്കൾക്ക് പൃഥുരാജ പറയണത് മുക്തി കൊടുക്കുന്നത് ഭഗവാൻ ഹരിയാണ്. ഹരേ കൃഷ്ണ. 22ാമത്തെ സ്ലൈഡ് അല്ലേ ഇത്? ഓക്കെ. ഇപ്പൊ ഭഗവാനെ പറ്റി പറയുന്നതാണ് അല്ലെ? അതൊക്കെ എല്ലാ കാര്യങ്ങളും അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഭഗവാന്റെ പ്രവർത്തികൾക്ക് വെച്ച് അനേകം ഗീതങ്ങളുണ്ട്. അതായത് മറ്റേ നമ്മൾ ഏതിന് പറഞ്ഞത് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തത് ഓക്കെ, ഇവിടെ നിന്നോട്ട് സ്റ്റാർട്ടാണ് നമുക്ക്. ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ച് അനേകം ഗീതങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബ്രഹ്മാവ് പാടിയ ബ്രഹ്മസംഹിത, നാരദമുനിയുടെ നാരദ പഞ്ചരാത്രം, സുഖദേവ് ഗോസ്വാമി പാടിയ ശ്രീമദ് ഭാഗവതം, ഇവയൊക്കെ പാടി കേൾക്കുന്നത് ഭൗതിക മാലിന്യങ്ങളുടെ പിടിയിൽ നിന്ന് മുക്തനാകാൻ ഒരു പ്രയാസവുമില്ല. അപ്പൊ ചുരുക്കി നമ്മളോട് പറയുമ്പോൾ നമ്മൾ തിരിച്ചു മനസ്സിലാക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മസംഹിത ആയാലും നാരദ പഞ്ചരാത്രമായാലും അതുപോലെ ഭാഗവതമായതൊക്കെ നമ്മൾ ശ്രവിക്കണം അല്ലെ, നമ്മൾ കേൾക്കണം എന്നാണ് പറയുന്നത്. ഇതൊക്കെ എന്താണ്? നമ്മുടെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാക്കാൻ സഹായിക്കും. അതിനാൽ ഈ പാപകർമ്മങ്ങൾ ഒന്നിനെയും ഞാൻ വകവെക്കുന്നില്ല. കാരണം അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് ഭൗതികാസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അപ്പൊ ഒരു ഭക്തന്റെ പ്രാർത്ഥന അല്ലാണ്ട് പാപകർമ്മങ്ങളെ വകവെക്കുന്നുള്ള മീനിങ്ങിൽ കൂടെ അല്ല. കാരണം അതിനേലും വലുത് എന്താണ്? ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ആ ശ്രവണത്തെ പറ്റിയാണ് ഇമ്പോർട്ടൻസ് പറയുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ആണ്. നമ്മൾ ഭൗതികപരമായിട്ടുള്ള ഞാൻ എന്ത് ചെയ്യുന്നു ചെയ്യാതിരിക്കുന്നു നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു പോയിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ എന്താണ്? നമ്മൾ ആ ഇമ്പോർട്ടൻസ് പ്രയോറിറ്റി എന്തിനു കൊടുത്തിരിക്കണം എന്നാ പറയുന്നത്? ഭഗവാന്റെ ലീലാവിലാസങ്ങൾ, അതിന്റെ ശ്രവണങ്ങൾ, അങ്ങനെ അല്ലെങ്കിൽ ഭക്തിയുത സേവനങ്ങളിലേക്ക് നമ്മൾ കടക്കണം. നാരദമുനി ശിഷ്യനായ വ്യാസദേവനോട് പറയുന്നു. അതിൽ ഭാഗവതി പറയാണ്, പ്രിയപ്പെട്ട വ്യാസൻ, അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. തപാനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നവരും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്ര ജ്ഞാനത്തെക്കുറിച്ച് ഊഹബോഹങ്ങൾ നടത്തുന്നവരും ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്ന ഭഗവത് സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. ജീവാത്മാക്കൾ അത്യന്ത പ്രവർത്തനം ഭഗവത്ചാരണവും ഭഗവത് സങ്കീർത്തനവും ലക്ഷ്യമാക്കിയിട്ടുള്ളതാണെന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഇതേപോലെ തന്നെ നാരദമുനി വ്യാസദേവനോട് പറയാണ്. ഭാഗവതത്തിലെ ഒരു സന്ദർഭമാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തപാനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും അതേപോലെ തന്നെ വേദങ്ങൾ പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നതും വേദസൂക്തങ്ങൾ പാടുന്നവരും ഇവരെല്ലാവരും സത്യത്തിൽ ചെയ്യുന്ന എന്താണ്? അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ലക്ഷ്യം എന്ന് പറഞ്ഞ ഭഗവത് സമ്പർക്കമാണ്. അതാണ് നമ്മൾ ഇതല്ലാതെ ഒരു വഴിയാണെന്ന് പറഞ്ഞത്. ഒരു വഴി മാത്രമാണ് നമ്മളിങ്ങനെ പോണത്. അപ്പൊ ആ വഴിയില്ല. അപ്പൊ അതിന് പറഞ്ഞത്, അപ്പൊ ആ വഴി എന്തിനാണ്? ലാസ്റ്റ് എവിടെ എത്താനെന്ന് പറഞ്ഞത്? അവിടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ജീവാത്മയുടെ അത്യന്ത പ്രവർത്തനം ഭഗവത് ഉച്ചാരണവും ഭഗവത് സങ്കീർത്തനവും ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ പല തപാനുഷ്ഠാനങ്ങൾ ചെയ്യും, അതേപോലെ തന്നെ മഹായജ്ഞങ്ങൾ ചെയ്യും, വേദങ്ങൾ പഠിക്കും. ഇതൊക്കെ ചെയ്യണ എന്തിനാണ്? അൾട്ടിമേറ്റ് ആ ലക്ഷ്യം എന്ന് പറഞ്ഞതും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, മനസ്സുകൊണ്ട് ഉള്ളറിഞ്ഞ് നാമങ്ങൾ ജപിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രോസസ്സ് എല്ലാവരും ചെയ്യണത്. എന്നാൽ ആരാ പറയണത്? നാരദമുനി വ്യാസദേവനോട് ഭാഗവത്തിൽ പറയുന്ന ശ്ലോകമാണത് പറയുന്നത്. അതുപോലെ തന്നെ ജപത്തിന്റെ ഇമ്പോർട്ടൻസ് വീണ്ടും പറഞ്ഞു തരാണ്. കാരണം നമ്മൾ പറയുന്നുണ്ട്, നാരദമുനി വ്യാസദേവനോട് പറയണല്ലോ, അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭഗവാന്റെ കീർത്തിക്കാന്നൊക്കെ ഉള്ളത്. അപ്പൊ ജപത്തിനെ പറ്റി പറയാണ്. ജപം നമുക്കറിയാം, നമ്മൾ ജപിക്കണമെന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാര്യം പറയണത്. അതിൽ പറഞ്ഞ ഒരു മന്ത്രമോ സ്തുതിഗീതമോ നിശബ്ദമായി ചൊല്ലുന്നതിനാണ് ജപം എന്ന് പറഞ്ഞത്. മന്ത്രം വളരെ സ്തുതിഗീതം
സ്തുതിക്കുന്നതോ നിശബ്ദമായിട്ട് ചൊല്ലുക, അതിനാണ് ജപം എന്ന് പറയുന്നത്. അതേ ഉറക്കെ ചൊല്ലിയ സങ്കീർത്തനമായി, ഉറക്കെ ചൊല്ലിയത് സങ്കീർത്തനമായി, പതുക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ അത് ജപമായി. ഉദാഹരണത്തിന് ഹരേഷ മന്ത്രം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് പതുക്കെ അവനവന് മാത്രം കേൾക്കുന്ന പാകത്തിൽ ഉച്ചരിച്ചാൽ അത് ജപം. നമുക്ക് മാത്രം കേൾക്കേണ്ട രീതിയിൽ ഉച്ചരിച്ചാൽ അത് ജപം. അത് മന്ത്രം മറ്റുള്ളവർക്ക് കൂടി കേൾക്കാൻ പാകത്തിൽ ഉച്ചരിച്ചാൽ സങ്കീർത്തനം. നമ്മൾ മറ്റുള്ളവർക്കും കേൾക്കേണ്ട രീതിയിൽ ഉച്ചരിച്ചാൽ സങ്കീർത്തനം. മഹാമന്ത്രം കീർത്തനത്തിനും ജപത്തിനും ഒരേപോലെ ഉപയോഗിക്കാം. അപ്പൊ മഹാമന്ത്രത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാനും മറ്റുള്ളവരെ കേൾപ്പിക്കാനും, അതായത് മറ്റുള്ളവർ കേൾക്കാനും വേണ്ടി ഉപയോഗിക്കാം. അതാണ് മഹാമന്ത്രത്തിന്റെ പ്രത്യേകത. ജപം നടത്തുന്നത് ജപിക്കുന്നതിന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ്. കേൾക്കുന്നവരൊക്കെ ശ്രേയസിന് വേണ്ടിയാണ് കീർത്തനം. അപ്പൊ 2 ഗുണം കിട്ടണം. നമ്മൾ എന്താണ് ജപിക്കുമ്പോൾ നമുക്ക് ഗുണം കിട്ടും, കീർത്തിക്കുമ്പോൾ മറ്റുള്ളവർക്കും ഗുണം കിട്ടും. സങ്കീർത്തനം പ്രത്യേകിച്ച് സംഘം ചേർന്നുള്ള കീർത്തനം ആണ് സങ്കീർത്തനം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, എന്ത് തന്നെയായാലും അതിൽ ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ വളരെ നിശബ്ദമായിട്ട് ചൊല്ലുന്നതിനെ ജപം എന്ന് പറയും, നമ്മൾ ഉറക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ അതിനെ സങ്കീർത്തനം എന്ന് പറയും. അപ്പൊ മഹാമന്ത്രം എന്ന് പറഞ്ഞാൽ 2നും ഉപയോഗിക്കുക. അതാണ് മഹാമന്ത്രത്തിന്റെ പ്രത്യേകത. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവം കാണുന്നു, ഉച്ചത്തിലോ പതുക്കെയോ മാത്രം ജപിക്കുന്നവരൊക്കെ മുക്തിയുടെയും സ്വർഗീയ സുഖത്തിന്റെയും മാർഗം ഉടനെ തുറക്കപ്പെടും. അപ്പൊ എന്താണ് അത്, പതുക്കെ, അതായത് ജപത്തിന്റെ ഇമ്പോർട്ടൻസ് എവിടെയാണ് പത്മപുരാണത്തിലും പറയുന്നുണ്ട്. അതാണ് അതിൽ പറയുന്നത്. പത്മപുരാണത്തിൽ പറയുന്നത് പതുക്കെ ചൊല്ലി, അത് ജപിക്കുന്ന വ്യക്തികൾക്ക് എന്താ സംഭവിക്കുന്നത്, മുക്തിയുടെയോ സ്വർഗത്തിന്റെയോ മാർഗങ്ങൾ ഉടനെ തുടങ്ങും. അപ്പൊ ഇവിടെ സ്വർഗം എന്ന് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മുക്തി എന്ന് ഉദ്ദേശിക്കുന്നത്, നമ്മൾ വിചാരിക്കും നമ്മൾ ഇത്ര നാൾ പഠിച്ച് മുക്തിയല്ല സ്വർഗമല്ല നമുക്ക് വേണ്ടത് ഭഗവാനാണെന്ന് പ്രാർത്ഥിക്കും, അല്ലെ? അതാണ് ഭക്തിയുടെ ഉന്നത തലം എന്ന് പറഞ്ഞത്. പക്ഷെ എന്താണ്, നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആത്മീയ കാര്യങ്ങളിലേക്ക് നമുക്ക് പതുക്കെ ഉയരാൻ കഴിയും. അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. മുക്തിപരമായാലും സ്വർഗീയ, അതായത് നമ്മൾ പരിശുദ്ധീകരിക്കപ്പെടുന്നു. സ്വർഗീയ സുഖം എന്ന് പറഞ്ഞത് നമുക്ക് കിട്ടൂല, അല്ലെ? അത് സ്വർഗത്തിലുള്ളവർക്ക് കിട്ടുള്ളൂ, ദേവന്മാർക്ക് കിട്ടുള്ളൂ. ദേവന്മാരുടെ പ്രത്യേകത എന്താണ്, അവര് പരിശുദ്ധീകരിച്ചിട്ടുള്ള വ്യക്തികളാണ്, അല്ലെ? പരിശുദ്ധ ആത്മാക്കളാണ്. കമ്പയർ ടു നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ അവർ പരിശുദ്ധാത്മാരാണ്, പരിപൂർണമല്ല. അതിന് പറഞ്ഞു ആ ലെവലിലേക്ക് പരിശുദ്ധമായിട്ട് നമ്മുടെ ഹൃദയം പരിശുദ്ധീകരിക്കപ്പെടും. എന്തുകൊണ്ട്? നാമം ജപിക്കുന്നത് കൊണ്ട്. അത് പത്മപുരാണത്തിൽ പറയാണ്. പിന്നെ അടുത്തത് സമർപ്പണം. ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. സമചിത്തരായ ഭക്തന്മാർക്ക് കൃഷ്ണനോട് താഴെ പറയുന്ന വിധം 3 വിധേയത്വം കാണിക്കാം. പിന്നെ സമർപ്പിക്കുക, എല്ലാതും സമർപ്പിക്കുക എന്ന് പറയില്ല. നമ്മ മനസ്സും വാക്കും ശരീരവും മുഴുവനും സമർപ്പണാത്മാവ് എന്ന് പറയില്ല നമ്മള്. അതിനെപ്പറ്റി പറയാണ്. അത് പത്മപുരാണത്തിൽ പറയുന്നതാണ്. തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന, ദൈനബോധികം, പൂർണ്ണമായി സമർപ്പണം, ലാലാസമായി സമ്പൂർണ്ണ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ സമർപ്പണത്തെ തന്നെ 3ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. 1 സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന, 2 പൂർണ്ണമായിട്ടുള്ള സമർപ്പണം, പിന്നെ സമ്പൂർണ്ണ ഘട്ടം ആഗ്രഹിക്കുന്നത്. സമ്പൂർണ്ണ ഘട്ടം എന്ന് പറഞ്ഞത് ഭഗവാനിലെ പരിപൂർണ അവസ്ഥ. മറ്റു സ്വാതന്ത്ര്യ പ്രാർത്ഥന എന്ന് വെച്ചാൽ അപ്പോഴും നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട്. പൂർണ്ണമായ സമർപ്പണം, പരിപൂർണമായി. പക്ഷെ അടുത്ത ഘട്ടം സമ്പൂർണ്ണ. അപ്പൊ ഈ സമർപ്പണത്തിൽ തന്നെ 3 ഘട്ടങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. ഏതിൽ പറയുന്നത്? പത്മപുരാണത്തിൽ പറഞ്ഞു തന്നെ സമർപ്പണം എന്ന് പറഞ്ഞാൽ തന്നെ അതിന് 3 ഘട്ടങ്ങൾ. അത് സമ്പൂർണ്ണ ഘട്ടമാണ്. നമ്മൾ മനസ്സും വാക്കും ശരീരവും എല്ലാതും പരിപൂർണമായിട്ട് ഭഗവാനിൽ സമർപ്പിക്കുക. അതാണ് സമർപ്പണം എന്ന് പറയുന്നത്. സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുക എന്നത് ഒരിക്കലും ഐന്ദ്രിക സംതൃപ്തനത്തിനല്ല. ഭഗവാനുമായി വ്യവസ്ഥാപിത ഗ്രന്ഥത്തെ കുറിച്ചുള്ള ആകുന്നയാൾ തന്റെ ആദിമ നില മനസ്സിലാക്കുകയും ആ നില പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പൊ സമ്പൂർണ്ണ ഘട്ടം, അതായത് നമ്മൾ ഭാവഭക്തി എന്ന് പറയുന്നത്, ആ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അത് എവിടെന്നാ കിട്ടുന്നത്? നമ്മൾ ആത്മീയ ബോധത്തിലേക്ക് വരുമ്പോഴാണ് നമുക്ക് അത് ലഭിക്കുന്നത്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ആ നില പുനഃസ്ഥാപിക്കും. ആ പുനഃസ്ഥാപിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാം നമ്മുടെ സ്ഥാനം എന്തായിരുന്നു നമുക്ക് മനസ്സിലാവും. എവിടെ? ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാനായിട്ടുള്ള ബന്ധം എന്തായിരുന്നു നമുക്ക് മനസ്സിലാവും. അത് നമ്മൾ പുനഃസ്ഥാപിക്കപ്പെടാണ്. നമ്മൾ ആൾറെഡി ഉണ്ടായിരുന്ന വ്യക്തികളായിരുന്നു, നമുക്ക് അവിടെ പൊസിഷൻ ഉണ്ടായിരുന്നാണ്. വീണ്ടും നമ്മൾ ഭൗതിക ലോകത്തിൽ വന്നു, അതല്ലാതെ മറന്നു വീണ്ടും നമ്മൾ ഓർമ്മിക്കുകയാണ് നമ്മുടെ പൊസിഷൻ എന്താണ്, നമ്മുടെ സ്ഥാനം എന്താണെന്ന്, ഭഗവാന്റെ സ്ഥാനത്തിലേക്ക്. അവിടേക്ക് വീണ്ടും നമ്മൾ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കൃഷ്ണന്റെ സുഹൃത്ത്, ദാസൻ, പിതാവ്, കാമുകി എന്നിങ്ങനെ ഏതെങ്കിലും നിലയിൽ ഇതിനാണ് ലാലസമായി എന്ന് പറയുന്നത്.
ആ പൊസിഷനിൽ തിരിച്ചെത്തണാണ് നമ്മൾ. അത് ചിലപ്പോൾ ദാസനായിട്ടായിരിക്കും, ഭഗവാന്റെ പിതാവായിട്ടായിരിക്കാം, ഭഗവാന്റെ കാമുകിയായിട്ടായിരിക്കാം, ഏതാണെന്ന് അറിയില്ല. ആ ഒരു സമ്പൂർണ്ണ ഘട്ടത്തിൽ എത്തുമ്പോഴാണ് അതിനെ ലാലസമായി എന്ന് പറഞ്ഞത്. അതായ അവസ്ഥ സമ്പൂർണമായിട്ട് ഭഗവാനിൽ കേന്ദ്രീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ പൊസിഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമുക്ക് പുനഃസ്ഥാപിക്കപ്പെടും. ഒരു കമ്പനിയിൽ നിന്ന് ഒരാളെ പിരിച്ചുവിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ അയാളെ തിരിച്ചെടുത്ത്, അപ്പൊ എന്താണ്, ആ പൊസിഷനിൽ തന്നെ ആള് കയറും അല്ലെ. അപ്പൊ അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. ആ പൊസിഷൻ എത്തുമ്പോൾ അതിനെയാണ് പറഞ്ഞത് ലാലസമായി എന്ന് പറഞ്ഞത്. അഥവാ ഒരുവൻ സ്വാഭാവിക നിലയിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഇച്ഛാരൂപം എന്ന് പറയുന്നു. പൂർണ്ണമായ ആത്മീയ പുരോഗതിക്കും വെളിപാടിനും ഫലമായി ഭഗവാനുള്ള തന്റെ ആദിമ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴുള്ള പരിപൂർണ മോചനം സംസിദ്ധമാകുമ്പോൾ സ്വരൂപസിദ്ധി എന്ന സാംഘിക അവസ്ഥയാണ് ലാലസഘട്ടം എന്ന് വിധേയത്വം. അപ്പോ ഇത് പറഞ്ഞു വരുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുനഃസ്ഥാപിക്കപ്പെടുന്നു. നമുക്കൊരു ബന്ധം ഭഗവാനായിട്ടുണ്ടായിരുന്നു, നമ്മൾ അത് വിസ്മരിച്ചു, നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പായി ഉയർന്ന് വീണ്ടും നമ്മൾ എന്താണ് ഭഗവാന്റെ പൊസിഷൻ, ഭഗവാനും നമ്മളും തമ്മിലുള്ള പൊസിഷൻ എന്താണെന്ന് മനസ്സിലായി. നമ്മുടെ സേവനം ഭഗവാൻ എങ്ങനെയായിരുന്നു നമ്മൾ അന്ന് സേവിച്ചിരുന്നു എന്നുള്ള ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാവണം. അതാണ് ഭഗവാനുമായിട്ടുള്ള തന്റെ ആദിമ ബന്ധത്തെ. അപ്പൊ നമുക്ക് ആദ്യമായിട്ടൊരു ബന്ധമുണ്ട്. ആയ പൊസിഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാകണേ അവിടെ എത്തുമ്പോഴാണ് മനസ്സിലാക്കുന്ന പരിപൂർണ മോചനം സംസിദ്ധമാകുന്ന അവസ്ഥ. നമ്മൾ ആ അവസ്ഥ പുനഃസ്ഥാപിക്കപ്പെടുമ്പോ ആ അവസ്ഥയാണ് നമ്മൾ സ്വരൂപസിദ്ധി എന്ന സാംഖ്യ അവസ്ഥയാണ് ലാലസഘട്ടം എന്ന വിധേയത്വം. അപ്പൊ അതിനെ സ്വരൂപസിദ്ധി, നമുക്ക് നമ്മുടെ സ്വരൂപം കിട്ടി. അപ്പൊ സ്വരൂപം കിട്ടി, ഏതാണ് നമ്മളെ പൊസിഷൻ രണ്ടും നമുക്ക് കിട്ടി. ഞാൻ പറഞ്ഞ ഒരു കമ്പനിയിൽ നിന്ന് പുറത്താക്കി എന്തോ കാരണം കൊണ്ട് നമ്മൾ വീണ്ടും ആ കമ്പനിയിൽ ജോയിൻ ചെയ്ത് നമ്മളൊരു മാനേജറായിട്ടാണ് ഉണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാനേജറായിട്ടാണ് വീണ്ടും അവിടെ അപ്പോയിന്റ്മെന്റ് ആവും. നമ്മൾ പിയൂൺ ആയിട്ടാണെങ്കിൽ പിയൂൺ ആയിട്ട് തന്നെ അപ്പോയിന്റഡ് ആവും. അതാണ് പറഞ്ഞത് ആ ഒരു അവസ്ഥ. അപ്പൊ നമുക്ക് തിരിച്ചു കിട്ടുന്ന പൊസിഷനാണ് സ്വരൂപസിദ്ധി. സാങ്കേതിക അവസ്ഥയ്ക്കാണ് ലാലസമായ ഘട്ടം എന്ന് പറഞ്ഞത്. വീണ്ടും ആ പൊസിഷനിലേക്ക് എത്താം, അതാണ് ലാലസമായി എന്ന് പറയുന്നത്. ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുടെ വിധേയഭാവത്തെ കുറിച്ച് പത്മപുരാണത്തിൽ ഒരു പരാമർശമുണ്ട്. ഭഗവാനെ കുമാരന്മാരുടെ സ്വാഭാവിക ഒരു സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം, അതുപോലെ തിരിച്ചും അതിതീവ്രമായ സ്നേഹവികാരമുണ്ട്. അങ്ങനെ പാദാരവിന്ദങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്നു, ഈ മട്ടിലുള്ള സ്വാഭാവികമായ ഒരു ആകർഷണം അങ്ങോട്ട് നേരെ എനിക്കുണ്ടാകണമെന്ന് ഈ ഉദാഹരണത്തിൽ വെച്ചും അനുരൂപമാണ്. ഒരു ഉദാഹരണ സഹിതം നമുക്ക് പറഞ്ഞു തരുന്നതാണ് എങ്ങനെയായിരിക്കും ഭഗവാനായിട്ടുള്ള പ്രേമബന്ധം നമുക്ക് ഉണ്ടാവുക. അതാണ് ഒരു കുമാരന്റെയും കുമാരിയുടെയും അല്ല അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് ഉദാഹരണ സഹിതം നമുക്ക് പറഞ്ഞു തരണം. അങ്ങനെയായിരിക്കണം അവർ തമ്മിലുള്ള അട്രാക്ഷൻ എങ്ങനെയായിരിക്കും, അതേപോലെ ആയിരിക്കണം ഭഗവാൻ എനിക്ക് വേണ്ട എനിക്ക് ഉണ്ടാകണമെന്ന് ഭഗവാൻ ഒരു ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്. യുവാക്കൾ എപ്പോഴും പരസ്പരം ഒരു ആകർഷണം ഉണ്ടാകുക സ്വാഭാവികം മാത്രം. ഇതിന് മറ്റാരാടെങ്കിലും പരസ്പരം പരിചയപ്പെടുത്തുന്നതിന്റെ ആവശ്യമില്ല. സ്വാഭാവികമായ രതിപ്രചോദനം കൊണ്ട് തന്നെ വിശേഷ പരിശീലനമൊന്നുമില്ലാതെ തന്നെ ഇത്തരം ഒരു ആകർഷണം ഉണ്ടാവും. ഇത് ഭൗതികമായ ഉദാഹരണം. പക്ഷെ ഭക്തൻ ആഗ്രഹിക്കുന്ന ഭഗവാനുമുള്ള ഇത്തരത്തിലുള്ള താനുണ്ടാകുന്ന ഒരു സ്നേഹബന്ധമാണ്. അപ്പൊ ഒരു ഭക്തനും ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. സ്വാഭാവികമായിട്ട് ഭഗവാനായിട്ടുള്ള ഒരു സ്നേഹബന്ധം ഉണ്ടാവണമേ എന്നെപ്പോഴും ഒരു ഭക്തൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഏതെങ്കിലും ലാഭചിന്തയോ മറ്റേതെങ്കിലും കാരണമോ ഇതിനില്ല എന്നതാണ് സത്യം. ആത്മസാക്ഷാത്കാരത്തിന്റെ പൂർണ്ണഘട്ടമാണ് ഭഗവാനോടുള്ള ഈ സ്വാഭാവികമായ ആകർഷണം. ഇതാണ് പരിപൂർണ അവസ്ഥ. നമ്മൾ ഒന്നും അറിയാതെ ഭഗവാൻ ഒന്നും പ്രതീക്ഷിക്കുന്ന ലാഭം ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനിലുള്ള ഒരു ആകർഷണം ഉണ്ടാവാം. ഒന്നും പ്രതീക്ഷിക്കുന്നില്ല നമ്മൾ അല്ലെ. നമ്മളെ റിലേറ്റീവ്സ്, നമ്മളെ ക്ലോസ് റിലേറ്റീവ്സ്, മകൾ, അച്ഛൻ, അമ്മ ഇവരൊക്കെ നോക്കുമ്പോൾ അല്ലെ നമ്മൊന്നും പ്രതീക്ഷിക്കുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ. അവരായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് നമുക്ക് ഉണ്ടാവും അല്ലെ. എന്നത് പറഞ്ഞ പോലെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് എന്ന് ഭഗവാനായിട്ട് നമുക്ക് വരണോ അതിനെയാണ് ശരിക്കും സ്വാഭാവികമായ ആകർഷണം അല്ലെങ്കിൽ പൂർണ്ണ സമർപ്പണം എന്ന് പറഞ്ഞത്. പൂർണ്ണ സമർപ്പണത്തിൽ എത്തുമ്പോഴാണ് പിന്നെ നമ്മൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ആ വ്യക്തിക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുക. ചില സമയത്ത് നമ്മൾ പറയല്ലേ ഞാൻ എൻ്റെ ജീവിതം ആ വ്യക്തിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞത്. അതെന്താണ്? ആ സമ്പൂർണ്ണ ഘട്ടമാണ്. സ്വാഭാവികമായിട്ട് അവർക്കൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, പക്ഷെ നമ്മൾ എന്താണ് തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ജീവിതം മാറ്റി വെക്കുകയാണ്. ആ ഒരു സ്വാഭാവികമായിട്ട് ഒരു ആകർഷണം നമ്മളേക്കൽ ഉണ്ടാവും. ആ ഒരു
ഘട്ടത്തെയാണ് സമ്പൂർണ്ണ ഘട്ടം എന്ന് പറഞ്ഞു. അങ്ങനെ വരണമെന്ന് ഒരു ഭക്തൻ ഏത് സമയവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു പറയുന്നത്. വിനയത്തിന്റെ പേരിലുള്ള വിധേയത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട ഭഗവാനെ, എന്നെക്കാൾ പാപിയായ ഒരു ജീവാത്മാവില്ല, എന്നെക്കാൾ ധിക്കാരിയായ മറ്റാരുമില്ല. എന്റെ പാപകരങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ സ്വയം നാണിച്ചു പോകത്തക്കവണ്ണം അപരാധിയും പാപിയുമായപ്പോൾ ഞാൻ ഇതാ ഭക്തന്റെ പാപിയുമാണിപ്പോൾ. ഇതാണ് ഭക്തന്റെ സ്വാഭാവികമായിട്ടുള്ള നില. ഒരു ഭക്തന്റെ വിനയത്തെ പറ്റി പറയാണത്. അത്തരം വിനയമുള്ള ഒരു വ്യക്തിയായിരിക്കും ഭക്തൻ എന്ന് പറയുന്നത്. കാരണം ഭക്തൻ അത്തരം പരിശുദ്ധമായിട്ടുണ്ടാവും. എന്നിരുന്നാലും ആ ഭക്തൻ പറയുന്നത് എന്താണ്? എന്നെക്കാൾ പാപിയായിട്ടുള്ള ഇല്ല എന്നാണ്. പാപം പോലെ എന്റെ മുന്നിൽ വരുമ്പോൾ നാണിച്ചു പോകുന്നു പറയുന്നു. അത്രയും പാപം ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാ പറയുന്നത്. അതാണ് ഒരു ഭക്തന്റെ അത്രയും വിനയമായിരിക്കുന്നു പറഞ്ഞു. ആ അവസ്ഥക്ക് എത്തുമ്പോഴാണ് പരിപൂർണമായ സമർപ്പണ ഭാവത്തിലേക്ക് നമ്മൾ പോകാം. ബദ്ധാത്മാവിനെ സംബന്ധിച്ചോളം പൂർവ്വജന്മത്തിലെ തീർച്ചയായും പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് തീർച്ചയാണ്. ഇത് സമ്മതിക്കുകയും ഭഗവാന്റെ മുന്നിൽ ഏറ്റുപറയുകയും വേണം. ഇത് ചെയ്തു കഴിയുന്നതോടെ യഥാർത്ഥ ഭക്തന് ഭഗവാൻ മാപ്പ് നൽകുന്നു. കാരണം നമ്മൾ ഒരു ഭക്തനറിയാം, നമ്മൾ എത്ര ജീവിതത്തില് പല ജന്മങ്ങളായിട്ട് നമ്മൾ കടന്നു പോന്നിട്ടാണ്. ഏത് ജന്മത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടെന്നൊന്നും അറിയില്ല. അതാണ് ഭക്തൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ എന്താണ്? അപ്പൊ അതിന് ഭഗവാൻ മാപ്പ് കൊടുക്കുന്നു പറയുന്നത്. അതാണ് സർവധർമ്മ പരിത്യജ എന്ന് പറയുന്നത് അല്ലെ. എല്ലാതും ഭഗവാന് സമർപ്പിക്കുന്ന സമയത്ത് പിന്നെ പാപോ പുണ്യോ ഇതൊന്നും അവിടെ സംഭവിക്കുന്നതേ ഇല്ല. അത് അതിന്റെ വഴിക്ക് തന്നെ പോയിക്കോളും. അത് ഭഗവാൻ ഏറ്റെടുക്കാൻ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആയിരിക്കും, ആ ലെവലിലായിരിക്കും എന്താണ് ഒരു ഭക്തന്റെ അവസ്ഥ എന്ന് പറയുന്നത്. മുന്നിലത്തെ പിന്നിലത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ ചെയ്ത തെറ്റുകൾക്ക്, അത്തരം വലിയ തെറ്റുകളാണ് ഞാൻ ചെയ്തിട്ടുണ്ടത് എന്നുള്ള ഒരു ബോധം എപ്പോഴും ആർക്കുണ്ടാവും? ഒരു ഭക്തൻ ഉണ്ടാവും എന്നാ പറയുന്നത്. എന്നാൽ ഓരോ പാപപ്രവൃത്തികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ഭഗവാൻ മാപ്പ് നൽകുന്ന കരുതി തെറ്റ് ആവർത്തിക്കാനുള്ള ദുഷ്പ്രവണത വെച്ച് പുലർത്താൻ ആരും തുനിയരുത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മള് തെറ്റ് ആവർത്തിക്കാനുള്ള ഒരു എന്താ പറയുക ലൈസൻസ് അല്ല ഇത്. അത് നമുക്കൊരു ഇൻഡിക്കേഷൻ തരാണ്. ദുഷ്പ്രവണത വെച്ച് പുലർത്തുവാൻ ആരും തുനിയരുത്. നാണം കെട്ടവൻ മാത്രമേ അങ്ങനെ ചെയ്യുകയുള്ളൂ. അപ്പൊ തെറ്റുകൾ നമ്മള് ഒരിക്കലും റിപ്പീറ്റ് ചെയ്യരുത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അതാണ് ആനര കുളി പോലെ എന്ന് പറയുന്നത്. ആന എന്താ ചെയ്യാ? ചെളി നല്ല വെള്ളത്തിൽ വീണ്ടും മണ്ണ് വാരിയിടും. അങ്ങനെ ചെളി പിന്നെ എന്താ കാര്യം? അതുകൊണ്ട് ഈ അവസ്ഥയിലേക്ക് ഒരിക്കലും നമ്മൾ പോകരുത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്റെ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ ഞാൻ ലജ്ജിച്ചു പോയി എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം സർവപ്രധാനമാണ്. സ്വന്തം പാപ കൃത്യങ്ങളെ കുറിച്ച് ലജ്ജിക്കാതെ ഭഗവാൻ എല്ലാം ക്ഷമിച്ചുകൊള്ളും എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും അതേ പാപകർമ്മങ്ങൾ ഏർപ്പെടുന്നത് വങ്കത്തെ നിറഞ്ഞ ചിന്താഗതിയാണ്. നമുക്ക് പശ്ചാത്താപം ഉണ്ടായിരിക്കണം. നമ്മൾ എന്തെങ്കിലും അറിഞ്ഞോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നാൽ അത് പശ്ചാത്താപം ആദ്യം തന്നെ നമ്മളിനുള്ളിലേക്ക് നമ്മൾ നോക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ ഞാൻ പല കാര്യങ്ങളും ഭഗവത് സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഇനി എല്ലാതും ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ചിന്താഗതി ശരിയല്ല. അതിനാണ് വങ്കത്വം നിറഞ്ഞ ചിന്താഗതി എന്ന് പറയുന്നത്. അതൊക്കെ തെറ്റാ. നാരദ പഞ്ചരാത്രത്തിൽ വിദ്യായത്വത്തിനെ കുറിച്ച് ഒരു പ്രസ്താവമുണ്ട്. ഭക്തൻ പറയുന്നു, ഭഗവാനെ, താമരക്കണ്ണ, നിരന്തരം ഒഴുകുന്ന കണ്ണീരോടുകൂടി പ്രാന്തനെ പോലെ അങ്ങയുടെ തിരുനാമം പാടി എനിക്ക് യമുനാ തീരത്ത് കഴിഞ്ഞുകൂടാൻ സാധിക്കുന്ന ഒരു ദിനം എന്ന് വന്നെത്തും. അപ്പൊ നാരദീയ പഞ്ചരാത്രത്തിൽ പറയുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു ഭക്തന്റെ ആഗ്രഹമാണ് പറയുന്നത്. വേറെ ഒന്നും ആ ഭക്തൻ ഉണ്ടാവില്ല. കണ്ണീരോടുകൂടി അല്ലെ, ആനന്ദം വരുമ്പോഴും നമുക്ക് കണ്ണീര് വരും അല്ലെ. ആനന്ദത്തോടുകൂടി ഭഗവാന്റെ തിരുനാമങ്ങൾ ചൊല്ലിട്ട് യമുനാ തീരത്ത് തീരാൻ എങ്ങനെ, യമുനാ തീരത്ത് കൂടി കഴിയാൻ എങ്ങനെ, ആ ദിനത്തിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതാണ് വിപ്രലംബ ഭാവം എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ആ ഒരു അവസ്ഥ ഇങ്ങനെ ഉള്ളിലെപ്പോഴും നിൽക്കാന്ന് പറയില്ലേ, ആ അനുഭവം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. കിട്ടിക്കഴിഞ്ഞാലുണ്ടാവില്ല, കിട്ടുന്ന വരെയുള്ള ആഗ്രഹം ഉണ്ടല്ല, അതാണ് പറഞ്ഞത്. അതാണ് ശരിക്കും ഒരു ഭക്തനെ നിലനിർത്തുന്നത്. ഇത് മറ്റൊരു സമ്പൂർണ്ണ ഘട്ടമാണ്. അങ്ങനെ കാണാത്ത അവസ്ഥയിൽ ഓരോ നിമിഷവും 12 സംവത്സരമായി ലോകം തന്നെ ശൂന്യമായി തോന്നുന്ന അവസ്ഥ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചത്. ഇപ്പൊ ലോകം തന്നെ അങ്ങനെ കാണാത്ത അവസ്ഥയിൽ ഓരോ നിമിഷവും 12 സംവത്സരവുമായി ലോകം തന്നെ ശൂന്യമായും തോന്നുന്ന അവസ്ഥ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചത്. ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുകയും സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കുന്ന ഉത്സുകനാണ് വേണ്ടത്. പറഞ്ഞില്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഘട്ടം ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഓരോ നിമിഷങ്ങളും സഹസ്രങ്ങളും പറയില്ലേ, സഹസ്രാവസ്ഥ, അത്തരം വർഷങ്ങൾ പോലെ തോന്നിക്കും. ആ ഒരു അവസ്ഥ, അതാണ് ശരിക്കും ആരെ ആഗ്രഹിച്ചത്? ചൈതന്യ പ്രഭു ആഗ്രഹിക്കുന്നു പറയണത്.
സ്വന്തം രീതിയിൽ, അതായത് അത്ര ഇഷ്ടമുള്ളപ്പോഴാണ്. നമുക്കറിയാം, നമുക്ക് ഒരു വ്യക്തിനോട് വളരെ അത് ആഗ്രഹമുള്ളപ്പോ ആ വ്യക്തി വരാന്ന് പറയുമ്പോ നമുക്ക് ഓരോ സമയവും എന്താണ്, ഓരോ വർഷങ്ങൾ പോലെ കടന്നു പോകും അല്ലെ? ആ ഒരു അവസ്ഥ, പ്രത്യേകത ഒരു അവസ്ഥയാണ് പറയുന്നത്. അതാണ് ഭക്തൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് എല്ലാ ഭക്തന്മാരെ വിശേഷിച്ച് ചൈതന്യ പ്രഭുവിന്റെ. അപ്പൊ സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനാകുകയാണ് വേണ്ടത്. അപ്പൊ നമ്മൾ എന്താ, അപ്പൊ ആ ഒരു വ്യക്തിക്ക് വേണ്ടി അത്ര നമ്മൾ കാത്തു നിൽക്കാണ് ആ വ്യക്തിയെ എന്ന് സേവിക്കാൻ വേണ്ടി. ആ അവസ്ഥയാണ് നമുക്ക് എപ്പോഴും ഭഗവാനായിട്ട് വേണ്ടത്. ഒരു വ്യക്തി നമ്മളെ വീട്ടിലേക്ക് വരുന്നതിന് മുന്നേ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാനുള്ള തത്രപ്പാട് നമ്മൾ കാണിക്കില്ലേ? അത് അവസ്ഥ തന്നെ ആയിരിക്കണം. ആ അവസ്ഥയിലേക്ക് നമ്മളെ ഉയർത്തണം എന്നാണ് പറയുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞ ഭഗവാന് വേണ്ടി കേഴാൻ പഠിക്കണം. ഈ വിദ്യ മനസ്സിലാക്കി ഉറക്കെ കരയാനും ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായിരിക്കണം എന്നാണ് ഇതിന് ലൗല്യം എന്ന് പറയുന്നത്. ലൗല്യം കാരണം എന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടി നമ്മൾ ജീവിതം മാറ്റിവെക്കുകയാണ്. അപ്പൊ അതിന് ഭഗവാന് വേണ്ടി കേഴാ. എനിക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ലല്ലോ പരിപൂർണമായിട്ട്. എത്ര ചെയ്താലും അല്ലെ, നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് മതിയാവില്ല അല്ലെ? എത്രയൊക്കെ ചെയ്തുകൊണ്ട് കൊടുത്താലും. ഇപ്പൊ നമ്മമാര് ചെയ്യുന്നില്ലേ, ഭക്ഷണം ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കും, വീണ്ടും കുട്ടി കഴിക്കുമ്പോ വീണ്ടും വയറാറിഞ്ഞില്ല, മോനൊന്നും കൂടെ കഴിക്കും, അല്ലെ മോളൊന്നും കൂടെ കഴിക്കുന്നതാണ് ഇട്ടുകൊണ്ടിരിക്കും അല്ലെ എന്ന അവസ്ഥ വേണമെന്നാ പറയുന്നത്. അതാണ് കേഴാൻ പഠിക്കണം. ഭഗവാന് വേണ്ടി നമ്മൾ എത്രയൊക്കെ ചെയ്താലും അത് പരിപൂർണമാവാത്തൊരവസ്ഥ, അതിന് ഭഗവാനോട് കേഴാൻ പഠിക്കുക എന്ന് പറയുന്നത്. ഈ വിദ്യ മനസ്സിലാക്കി ഉറക്കെ കരയാനും ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായിരിക്കും. ഇതിനാണ് ലൗല്യം എന്ന് പറയുന്നത്. ഏറ്റവും സമ്പൂർണതയ്ക്കുള്ള വിലയാണ് ഈ കണ്ണീര്. കേഴാൻ പഠിക്കുക. എന്തൊക്കെ ചെയ്താലും നമുക്ക് പോരാ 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 എന്നുള്ള ഒരു അവസ്ഥ, പരിപൂർണത്തിലേക്ക് എത്താത്തൊരവസ്ഥ, അതാണ് ലൗല്യം. അപ്പൊ ഏറ്റവും പിന്നെ പറഞ്ഞ അതാണ് ഈ ലൗല്യം വളർത്തുമെങ്കിൽ അതാണ് ദൈവരാജ്യത്തേക്ക് പ്രവേശിക്കാൻ ഭക്തൻ കൊടുക്കേണ്ട വില. അതാണ് ദൈവരാജ്യത്തിലേക്ക്. അങ്ങനെയാണ് നമ്മുടെ ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് കടക്കുന്നത്. എന്തൊക്കെ ചെയ്താലും നമുക്ക് ഭഗവാന് വേണ്ടി എന്തൊക്കെ ചെയ്താലും നമുക്ക് പരിപൂർണ വരാത്തൊരവസ്ഥ, അതാണ് ലൗല്യം എന്ന് പറയുന്നത്. അതാണ് എന്താണ് ഈ ലോകത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള വില എന്ന് പറഞ്ഞത്. ഇതല്ലാതെ അവിടെ പ്രവേശന ടിക്കറ്റിന്റെ വില ഭൗതിക അടിസ്ഥാനത്തിൽ കണക്കാക്കാനാവില്ല. ലൗല്യം ലാലസമയം, അതാണ് അഭിലാഷവും ഔത്സക്യവും അവിടെ പ്രവേശിക്കാൻ നാം കൊടുക്കേണ്ട വില. അപ്പൊ ലൗല്യത്തിന് ലാലസമായി, അതായത് സമ്പൂർണ്ണ ഘട്ടം. മറ്റേതിങ്ങനെ ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താലും നമുക്ക് എത്തുന്നില്ല, പരിപൂർണതയിലേക്ക് എത്താത്ത ഒരവസ്ഥ. അതാണ് പിന്നെ സമ്പൂർണ്ണ ഘട്ടത്തിലേക്ക് നമ്മളെ കടത്തുന്നത്. ആ സമ്പൂർണ്ണ ഘട്ടത്തിൽ എത്തുമ്പോൾ അതിന് ലാലസമായി എന്ന് പറയാം. പിന്നെ പറഞ്ഞത് പ്രധാന സ്തോത്രങ്ങൾ പാടൽ. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവത നിറയെ പ്രാമാണികമായ പ്രാർത്ഥനകളാണ്. വിശേഷിച്ചും വിരാട് രൂപത്തിൽ അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന 11ാമത്തെ അധ്യായം, അതേപോലെ തന്നെ ഗൗതീയ തന്ത്രത്തിലെ എല്ലാ പദ്യങ്ങളും പ്രാർത്ഥനയാണ്. നമ്മൾ പ്രാർത്ഥനകൾ ഭഗവാനെ സ്തുതിക്കണം, സ്തുതിഗീതങ്ങൾ നമ്മൾ പാടണം എന്ന് പറയുന്നു. അപ്പൊ അതില് ഭഗവതിയിൽ 11ാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ വിരാട് രൂപത്തിൽ പല പ്രാർത്ഥനകളുണ്ട് അല്ലെ? അത് നമുക്ക് വായിക്കുമ്പോൾ തന്നെ അറിയാം, ഒരു പ്രത്യേക രീതിയാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. അതാണ് പ്രാർത്ഥന ഗീതങ്ങൾ എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. ഭക്തൻ ചൊല്ലാൻ ഇവയിൽ ഏതെങ്കിലും ചിലത് തിരഞ്ഞെടുക്കാം. അപ്പൊ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന ഗീതങ്ങൾ അനവധിയുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇത്തരം സ്തോത്രങ്ങളുടെ മഹാത്മ്യം സ്കന്ദ പുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതനാവാനുള്ള ഭക്തന്മാരും മഹർഷിമാരും മറ്റു പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർക്ക് ദേവന്മാര് പോലും ആരാധ്യനാണ്. അപ്പൊ എന്താ പറഞ്ഞത്? ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമാവാനുള്ള ഭക്തന്മാരെ. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ആണ് എന്താണ് നമ്മള് ഭഗവാനെ കീർത്തിക്കുന്നത് ഓരോ സ്തോത്രങ്ങൾ വെച്ചിട്ട്. അപ്പൊ അങ്ങനത്തെ ഉള്ള വ്യക്തികളെ ദേവന്മാർക്ക് പോലും ഇഷ്ടമാണെന്നാ പറയുന്നത്. അപ്പൊ അതന്നെ നമ്മള് ഗീതങ്ങൾ നമുക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ ചൊല്ലണം, പറയണം, പഠിക്കണം എന്നൊക്കെ പറയേണ്ട കാര്യത. ബുദ്ധി കുറഞ്ഞവർ കൃഷ്ണനെ പ്രാർത്ഥിക്കാതെ ഭൗതിക ലാഭത്തിന് വേണ്ടി ഏതെങ്കിലും ദേവന്മാരെ സ്തുതിക്കുന്നു. ജനറൽ ആയിട്ട് സാധാരണ മനുഷ്യനെ പറ്റി വീണ്ടും പറയാണ്, അവരെന്താണ് ഭൗതിക ലാഭത്തിന് വേണ്ടി ദേവന്മാരെ ആരാധിക്കുന്നു. എന്നാൽ സദാ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ്. പക്ഷെ തിരിച്ച് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ
ആ വ്യക്തിനെ ദേവന്മാർക്ക് പോലും ഇഷ്ടമാണെന്നാ പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നു ശുദ്ധഭക്തന്മാർക്ക് ദേവന്മാരുടെ ആവശ്യമായ ഒന്നുമില്ല. ഒരു ശുദ്ധഭക്തന് ദേവന്മാരുടെ ആവശ്യപ്പെടാൻ ഒന്നുമില്ല. മറിച്ച് ദേവന്മാർ ശുദ്ധഭക്തന്മാരെ ആരാധിക്കാൻ ഔത്സുക്യം കാണിക്കേണ്ടതാണ്. നേരെ ഓപ്പോസിറ്റിലേക്കുമാണ്. ഭൗതികമായിട്ടുള്ള രീതിയിൽ നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നു, നമുക്ക് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി. പക്ഷെ എന്താണ് ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ, ഒരു ശുദ്ധഭക്തൻ എന്ന് പറയുമ്പോൾ ഭൗതിക കാര്യങ്ങൾ ഒരിക്കലും എന്താണ് ദേവന്മാരുടെ ആവശ്യപ്പെടില്ല. എന്നിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മൾ ദേവന്മാരെ അടുത്ത് പോയി കഴിഞ്ഞാലും നമ്മൾ എന്താണ് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഡിമാൻഡ് ചെയ്യേണ്ട എന്ന് പറയുന്നത്. ദേവന്മാർക്ക് എന്താണ് ശുദ്ധഭക്തന്മാരെ ആരാധിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആര് ചെയ്തു കൊടുക്കും? ദേവന്മാർ ചെയ്തു കൊടുക്കും. അതാണ് പ്രത്യേകിച്ച് നമ്മൾ കൂടുതൽ പറയണ്ട എന്ന് പറയുന്ന കാര്യം അതാണ്. കാരണം ദേവന്മാർക്ക് ഇഷ്ടം ഭഗവാനെ ആരാധിക്കാനാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ ദേവന്മാർക്ക് പ്രത്യേക പരിഗണന ഉണ്ടാവും. അടുത്തത് പ്രസാദ ഭക്ഷണം. ആദരപൂർവ്വം നിത്യേനെ ഭഗവത് പ്രസാദം കഴിക്കുകയും ചരണാതീർത്ഥം കുടിക്കുകയും ചെയ്യുന്ന ഭക്തൻ 1000 യാഗം നടത്തുന്നതിന് തുല്യം ബലം നേടുന്നു എന്ന് പത്മപുരാണം പറയുന്നു. പത്മപുരാണം പ്രസാദ ഭക്ഷണത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ്. പ്രസാദം നമ്മൾ എന്തിനാണ് കഴിക്കുന്നത് പറഞ്ഞത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഭഗവാന്റെ പ്രസാദം കഴിക്കുമ്പോൾ അതെന്താണ് 1000 യാഗങ്ങൾ നടത്തുന്നതിന് തുല്യമായിട്ടുള്ള ബലം നേടുന്നു. അത്രയും എന്താണ് ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ പ്രസാദം കഴിക്കണം എന്ന് പറയുന്നത്. അത് പത്മപുരാണത്തിന്റെ കോട്ടിംഗ് ആണ്. അവിടെ എന്താണ് ചരണാമൃതം, ചരണതീർത്ഥം, അതേപോലെ തന്നെ ചരണാമൃതപാനം, ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തിയിട്ടുള്ള ജലം ശേഖരിച്ചെടുക്കുന്നതാണ് ചരണാമൃതം. പൂക്കളും ചന്ദനം, പനിനീര് തുടങ്ങിയ വാസന ദ്രവ്യങ്ങൾ കൊണ്ട് സൗര്യമാക്കി തീർത്ത ജലം ഭഗവാന്റെ പാദാരോഗ്യങ്ങൾ കൂടി വഴുതി വീഴുന്നത് ശേഖരിച്ച് പുളിയില്ലാത്ത തൈര്യമായി കലർത്തുന്നു. ഇങ്ങനെ ചരണാമൃതം സ്വാദിഷ്ടമാക്കുന്നു എന്ന് മാത്രമല്ല അതിന് അപാരമായ മൂല്യം, ആത്മീയ മൂല്യവും കൂടെയുണ്ട്. അപ്പൊ ചരണാമൃതത്തിനെ പറ്റി പറഞ്ഞാണ് ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന ജലം. അതാണ് അതിന് പൂക്കളുണ്ടാവും, പനിനീരുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും അല്ലെ, വാസന ദ്രവ്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടാതെ എന്താണ് അത് ഭഗവാന്റെ പാദങ്ങളിൽ കൂടിയാണ് ചരണം അല്ലെ, ഭഗവാന്റെ പാദങ്ങളിൽ കൂടിയാണ് അത് വീഴുന്നത്. അപ്പൊ അത് പിന്നെന്താണ് പുളിയില്ലാത്ത തൈരുമായിട്ട് കലർത്തുന്നു. അപ്പൊ അതിനാണ് ചരണാമൃതം എന്ന് പറഞ്ഞത്. അത് നമ്മൾ ഉപയോഗിക്കണം. പല ക്ഷേത്രങ്ങളിൽ നമുക്ക് കിട്ടും അല്ലെ, തീർത്ഥജലം എന്ന് പറയും. ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരണാമൃതം കഴിക്കുന്നതോടെ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടാൻ കഴിയും. ക്ഷേത്രങ്ങളിൽ വലിയ പാത്രത്തിൽ ചരണാമൃതം സൂക്ഷിച്ചിരിക്കും. ക്ഷേത്രം സന്ദർശിക്കാനും പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കാനും എത്തുന്നവർക്ക് തികഞ്ഞ ആദരവോടെ 3 തുള്ളി ചരണാമൃതം കഴിക്കുകയും അതോടെ അതീന്ദ്രിയാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭൗതികമായിട്ടുണ്ട്, ആത്മീയമായിട്ടുണ്ട്. ഭൗതികമായിട്ടെന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അതില് ഇതേപോലെ തന്നെ സുഗന്ധമായിട്ടുള്ള തുളസി ഇതൊക്കെയാണ് അതിൽ വരുന്നത്, പൂക്കള്. അപ്പൊ അത് പനിനീര് ഇതൊക്കെ എന്താണ് നമ്മുടെ ശരീരത്തിന് തന്നെ നല്ലതാണ്. രണ്ടാം ആത്മീയമെന്ന് പറയുമ്പോ ഭഗവാൻ ടച്ച് ചെയ്തതാണ്, ഭഗവാന്റെ അഭിഷേക ജലമാണ്. അപ്പൊ അതിന്റെ ഗുണമാണ് അതിൽ പറയുന്നത്. അപ്പൊ 3 തുള്ളി ചരണാമൃതം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് അതീന്ദ്രിയ ആനന്ദത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും എന്നാ പറയുന്നത്. വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കൽ. നമുക്കറിയാം വിഗ്രഹത്തിന് അർപ്പിച്ചു കഴിഞ്ഞാൽ സുഗന്ധ പൂക്കൾ നമ്മൾ എടുക്കും അല്ലെ, അതെടുത്ത് നമ്മൾ അത് മണക്കും അല്ലെ, അതാണ് പറയുന്നത്. ക്ഷേത്രത്തിന് സമർപ്പിക്കുന്ന സുഗന്ധ വസ്തുക്കളെ കുറിച്ച് ഹരിഭക്തി സുധോദയത്തിൽ പ്രസ്താവമുണ്ട്. ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അപ്പൊ ഭഗവാൻ ഉപയോഗിച്ചത് മുഴുവനും ഭക്തർ ഉപയോഗിക്കും, അത്രേ ഉള്ളൂ അതില്. അപ്പൊ അതില് വിഗ്രഹത്തിൽ അർപ്പിച്ച സുഗന്ധ വസ്തുക്കളെ പറ്റി പറയണം. സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടെ സർപ്പദർശനമറ്റ നിർദ്ദിഷ്ട പച്ച മരുന്ന് മണക്കുന്നത് പോലെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ അവർ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വളരെ വേഗത്തിൽ രക്ഷ പ്രാപിക്കുന്നു. അപ്പൊ ഇതുപോലെയാണ്. കാരണം നമ്മളത് സ്മെല്ല് ചെയ്യും, പച്ചമരുന്ന് കിട്ടിയ പോലെയാണ്. അപ്പൊ അത് പറയുന്നത് നമ്മൾ അത് ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഭഗവാൻ അർപ്പിച്ച പൂക്കള് നമ്മൾ മണക്കണം, സുഗന്ധങ്ങള് ഭഗവാൻ അർപ്പിച്ച ഏതാണെങ്കിലും ധൂപോ ദീപോ പൂവോ ജലമോ എന്തൊക്കെയാണ് ഭഗവാൻ അർപ്പിക്കുന്നത് അത് നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ എന്താണ് നമ്മൾ പരിശുദ്ധീകരിക്കപ്പെടും. ചുരുക്കി പറഞ്ഞു മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പരിശുദ്ധീകരിക്കപ്പെടും. ഭഗവാനായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് സ്റ്റാർട്ടാവും. ഇതാണ് നമ്മളെ മൂർത്തിനെ ആരാധിക്കണം എന്നൊക്കെ പറയുന്നതിന്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ വിഗ്രഹ സ്പർശം. വിഷ്ണു ധർമ്മോദരത്തിൽ ഇങ്ങനെ പറയുന്നു: വൈഷ്ണവചര്യയിൽ
കടന്ന് കൃഷ്ണബോധത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. ഏതൊരു വ്യക്തിക്കും ചെന്ന് വിഗ്രഹത്തെ തൊടാനുള്ള ഒരു അവകാശവും ഇല്ല. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതാണ് പൂജാരികളെന്നല്ല സാധാരണ രീതിയിൽ നമ്മുടെ ക്ഷേത്രങ്ങളിൽ എല്ലാവരും ചെന്ന് വിഗ്രഹത്തിൽ തൊടൂല, അല്ലെ? അപ്പൊ അത് ചെയ്യാനുള്ള കാരണം എന്താണ്? അത് വിഷ്ണു ധർമ്മോത്തരത്തിൽ പറയുന്നുണ്ട്. കാരണം എന്താണ്? വൈഷ്ണവ ചര്യയിൽ കടന്ന വ്യക്തി, കൃഷ്ണബോധത്തിൽ കടന്ന വ്യക്തി, ആ ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമേ വിഗ്രഹത്തിൽ സ്പർശിക്കാൻ പാടുള്ളൂ. കാരണം എന്താണ്? ക്വാളിഫൈഡ് ആവണം. വളരെ സിമ്പിൾ ആണ് അത്, അല്ലെ? നമുക്ക് അങ്ങനത്തെ ഒരു ഇത് കിട്ടണമെങ്കിൽ നമ്മ അത്രയും പരിശുദ്ധമായിരിക്കണം. അത് കാരണം കൊണ്ട് അത് പറയുന്നത്. ഭാരതത്തിൽ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രസ്ഥാന കാലത്തെ ചണ്ടാലൻ തുടങ്ങിയ അധകൃതരെയും തുപ്പുകാരെയും മറ്റ് ക്ഷേത്രത്തിൽ കടക്കാൻ അനുവദിക്കാത്തതിനെതിരെ പ്രക്ഷോഭം നടന്നിരുന്നു. അവരുടെ ശുചിത്വമില്ലായ്മ സമ്പ്രദായം കാരണമായിരുന്നു ഈ വിലക്ക്. അല്ലാണ്ട് അവരോടുള്ള വിലക്കൊന്നായിരുന്നില്ല. അവർ ശുചിത്വമായിട്ട് ഇരിക്കണം, അതിനു വേണ്ടിയായിരുന്നു. പക്ഷെ അതൊന്ന് രാഷ്ട്രീയമായിട്ട് എടുത്ത് പിന്നെ രാഷ്ട്രീയ പ്രശ്നങ്ങളും സമരങ്ങളൊക്കെ ആയിരുന്നു അതിന്റെ പറയും. അതേസമയം ഭക്തന്മാർക്കുള്ള സമ്പർക്കം കൊണ്ട് ഏറ്റവും ഉയർന്ന കിടയിൽ ഭക്തി സേവനത്തിൽ ഒറ്റപ്പെടാൻ ആവശ്യമായ സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിരുന്നു. അപ്പൊ എന്താണ്? അങ്ങനത്തെ ഒരു ലോകം ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇതിന് മുന്നത്തെ കാലഘട്ടത്തിൽ എന്താണ്? അപ്പൊ ആരെങ്കിലും ആഗ്രഹമുണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ശുചിത്വം എങ്ങനെയാണ് നാം പരിശുദ്ധീകരിക്കേണ്ടത് എന്ന് അവർക്ക് പറഞ്ഞു കൊടുത്ത് അതിൽ ആഗ്രഹമുള്ളവരെ അതിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ ജനിച്ച കുടുംബമായിട്ടല്ല ബന്ധം. അവൻ പരിശുദ്ധീകരിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ പരിശുദ്ധീകരിക്കപ്പെടും. അത് നമ്മൾ വ്യാസദേവന്റെ കഥ അനവധി നമ്മളെ മിയാചാര്യമാരെ കഥകളൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം. അത് ചെയ്തു കൊടുത്തിരുന്നു. ഏത് കുടുംബത്തിൽ ജനിച്ചവനായാലും അവന് ശുചിത്വം ഉണ്ടായിരിക്കും. അത് മാത്രം ഉള്ളൂ. ഈ ശുചീകരണ പ്രക്രിയകൾ സ്വീകരിക്കണം. ഹരിജൻ, ദൈവത്തിന് മക്കൾ എന്ന സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അതിന്റെ ഫലമായി ക്ഷേത്രത്തിന്റെ ഉടമകളും ഗാന്ധിജിയും അനുയായികളും തമ്മിൽ വലിയ വടംവലം നടന്നിരുന്നു. വെറുതെ നമ്മൾ പേര് മാറ്റിക്കൊണ്ട് നമ്മൾ ഒരിക്കലും എന്താണ് ആ പരിശുദ്ധിയിലേക്ക് കടക്കില്ല. പരിശുദ്ധിയിലേക്ക് കടന്നതിന് ശേഷം നമുക്ക് പേര് മാറ്റാം. അതാണ് വെറുതെ ഹരിജൻ എന്ന് പറഞ്ഞിട്ട് ഗാന്ധിജിയുടെ സമയത്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പൊ എന്താണ് ഹരിജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പരിശുദ്ധനാണ് ഹരി, അല്ലെ? ഭഗവാന്റെ ജനങ്ങൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലാവില്ല. നമ്മ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ഹിന്ദു ആവണമെന്നില്ല, അല്ലെ? പറയും പേരിന് പറയാന്നല്ലാണ്ട് നമ്മള് ആ ധർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കണം എന്നത് പറഞ്ഞപ്പോഴല്ല, പരിശുദ്ധീകരിക്കണം. പരിശുദ്ധീകരിക്കാതെ ഒരിക്കലും. അതാണ് അവിടെ അന്ന് പ്രശ്നങ്ങളൊക്കെ നടന്നിരുന്നു എന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ നിയമം മതഗ്രന്ഥങ്ങളുടെ നിയമം തന്നെയാണ്. ശുചിയായി ആർക്കും ക്ഷേത്രത്തിൽ കടക്കാം എന്നുള്ള നിയമം. അപ്പൊ മതഗ്രന്ഥങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ശുചിയായിട്ട് ആർക്കും ക്ഷേത്രത്തിൽ കടക്കാം. ശുചീകരിക്കണം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ശുചീകരിച്ചിരിക്കുന്നു മാത്രം. അതിപ്പോ ആ നിയമം തന്നെയാണ് ഇപ്പോഴുള്ളത്. വാസ്തവത്തിൽ അതാണ് സ്ഥിതി. വേണ്ട രീതിയിൽ ഉപദേശം സ്വീകരിച്ച് ചിട്ടയും ക്ഷേത്രാചാരങ്ങളും കർശനമായി പാലിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം. അല്ലാതെ വഴിയെ പോകുന്നവർക്കാവില്ല. അതാണ്. എല്ലാവർക്കും കയറി പറയില്ല, എല്ലാവർക്കും കയറി തോണ്ടാനുള്ള സ്ഥലമല്ല അത്. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിൽ. അതെന്താണ്? അതിന്റെ രീതി കറക്റ്റായിട്ട് ശുചിയായി ആർക്കും ക്ഷേത്രത്തിൽ കിടക്കാമെന്ന് വാസ്തവത്തിൽ വേണ്ട രീതിയിൽ ഉപദേശം സ്വീകരിക്കുക. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് അവിടുത്തെ ചിട്ടവട്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക, നമ്മുടെ ശരീരം മനസ്സ് ശുചീകരിക്കുക, ക്ഷേത്രാരാധന കർശനമായി പാലിക്കുക. ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് വിഗ്രഹത്തിൽ സ്പർശിക്കാം, പൂജകൾ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലാതെ വഴിയെ പോകുന്നവർക്കാവില്ല. വെറുതെ പോകുമ്പോൾ എന്നാ ശരി, അതിനുള്ളതല്ല എന്നൊരു ക്ഷേത്രവും അതുപോലെ തന്നെ വിഗ്രഹവും. ഈ പറഞ്ഞ രീതിയിൽ ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം, ഭൗതിക പാപങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകാം. ആ അവസ്ഥയിലേക്ക് നമുക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ പ്രവർത്തിക്കണം. അങ്ങനെ ക്ഷേത്രത്തിൽ കടന്ന് വിഗ്രഹത്തെ സ്പർശിക്കുന്നവർക്ക് സർവ്വ അഭിഷ്ടങ്ങളും കൈവരും. എന്താണ്? പരിശുദ്ധീകരിച്ച് നമ്മൾ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്തു അതേ രീതിയിൽ ക്ഷേത്രങ്ങളിൽ വിഗ്രഹത്തെ സ്പർശിക്കുന്നവൻ അവനെന്താണ്? എല്ലാ അഭിഷ്ടങ്ങളും സംഭവിച്ചിരിക്കും, കിട്ടിയിരിക്കും. പിന്നെ അടുത്തത് വിഗ്രഹ ദർശനം. ശ്രീകൃഷ്ണ വിഗ്രഹം ദർശിക്കുന്നതിനെ കീർത്തിക്കുന്ന ഒരു പ്രസ്താവം വരാഹപുരാണത്തിലുണ്ട്. വരാഹപുരാണത്തിൽ പറ്റി പറയാണ്. ഒരു ഭക്തൻ പറയുന്നു, വസുന്ധരെ, വൃന്ദാവനത്തിൽ വെച്ച് ഗോവിന്ദൻ ദേവന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജാവിന്റെ കോടതിയിൽ കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്തിൽ അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യുന്നു. വിഗ്രഹത്തെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകണം, വിഗ്രഹത്തിനെ ദർശിക്കണം എന്ന് പറയുന്നതിന്റെ
കാര്യം അവിടെ എഴുതിച്ചിട്ടുള്ളത് അത് വരാഹ പുരാണത്തിൽ എഴുതിയിട്ടുണ്ട്. കാരണം എന്താണ്? വരാഹ പുരാണത്തിൽ പറയണേ വിഗ്രഹം ദർശിക്കുന്നവനെ, ഭഗവാന്റെ വിഗ്രഹം ദർശിക്കുന്നവനെ യമരാജന്റെ കോടതിയിൽ, അതായത് മരണമില്ല എന്നാണ്, അല്ലെങ്കിൽ നേരിട്ട് ഭഗവാൻ ലോകത്തിലേക്ക് അവൻ കടക്കും. അത്ര ഇമ്പോർട്ടൻസ് ആണ് വിഗ്രഹ ദർശനത്തിനുള്ളത് എന്ന് പറഞ്ഞു തരാണ്. അല്ലെങ്കിൽ അവൻ ഉന്നതമായ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ മാത്രം ഒരാൾക്ക് ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നത ശ്രേണിയിലേക്ക് വരാൻ കഴിയും. അപ്പൊ ആ വിഗ്രഹം അത്രയും ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ അത് മരം കൊണ്ടല്ലേ അതല്ലേ എന്നുള്ള ചോദ്യമൊന്നും ഇവിടെ ഇല്ല. അതേ രീതിയിൽ കാണുകയും അതേ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് എന്താണ്? ഉന്നതമായ ലോകത്തിലേക്കോ അല്ലെങ്കിൽ ധാർമ്മികമായ ഉന്നത ജീവിതത്തിലേക്കൊക്കെ കടക്കാൻ കഴിയും. പിന്നെ ആരതി ദർശനവും ഉത്സവാഘോഷങ്ങളും പറ്റി പറയാണ്. വിഗ്രഹത്തിന് ആരതൊഴിയുന്നതിന് കാണുന്നതിന്റെ ബലത്തെക്കുറിച്ച് സ്കന്ദപുരാണം പറഞ്ഞു. നമുക്കറിയാം അല്ലെ, ക്ഷേത്രങ്ങളിൽ ദീപാരാധന ഉണ്ടാവും, അക്കാലത്ത് മംഗളാരാധന ഉണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും അല്ലെ. അപ്പൊ അത് കാണുന്നതിന്റെ ഗുണമാണ് പറയുന്നത്. നമ്മൾ ആരതി അല്ലെ, നമ്മൾ സാധാരണ ഇതിൽ ക്ഷേത്രത്തിൽ പോയി ദീപാരാധന സമയത്ത് നമ്മൾ അത് നോക്കി നിൽക്കും ആ ടൈം അല്ലെ. അതിന്റെ ഗുണമാണ് പറഞ്ഞത്. ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന് സഹസ്രാബ്ദങ്ങളിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ ബലമെല്ലാം അതോടെ തീരും. ബ്രഹ്മഹത്യ പാപം പോലും അതോടെ നശിക്കും. അത്രയും പവറാണ് എന്താണ്? ആരതി കാണുന്നുണ്ട്. അത് ഏതിലാ പറഞ്ഞിട്ടുള്ളത്? സ്കന്ദപുരാണത്തിൽ പറഞ്ഞിരിക്കുകയാണ്. സ്കന്ദപുരാണത്തിൽ പറയാണ് നമ്മള് ഭഗവാന്റെ ആ രൂപം കാണും. അതായത് പ്രത്യേകിച്ച് ഭഗവാൻ ആരതി ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാന്റെ രൂപം കാണുന്നു വെച്ച് കഴിഞ്ഞാല് അത് നമ്മൾ ചെയ്ത 1000 വർഷങ്ങളോളം ചെയ്തിട്ടുള്ള പാപങ്ങളെല്ലാതെ മാറുകയും ബ്രഹ്മഹത്യ, അതാണ് ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് അല്ലെ, അതടക്കം നശിക്കും. അത്രയും പവർഫുൾ ആണ് ആരതി ദർശിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃഷ്ണന്റെ ജന്മദിനം, ശ്രീരാമ ജയന്തി, പ്രമുഖ വൈഷ്ണവരുടെ ജന്മദിനം, ദോലയാത്ര തുടങ്ങിയ പലതരം ശിഷ്ടാചാരങ്ങൾ നാം പാലിക്കേണ്ടതുണ്ട്. ഇത്തരം എല്ലാ മേഖലകളിലും ഭഗവാൻ രഥത്തിൽ എഴുന്നള്ളിക്കും. അപ്പൊ വീണ്ടും പറയുന്നതാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജന്മദിനം, ഭഗവാന്റെ ജന്മദിനം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. ഇതൊക്കെ നമ്മൾ ആഘോഷിച്ചിരിക്കണം. അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ പങ്കെടുത്തിരിക്കണം. ദോലയാത്ര എന്ന് പറഞ്ഞ എന്താ? എന്താ ദോലയാത്ര എന്ന് പറഞ്ഞ എന്താ? ദോലയാത്ര ഇത് തന്നെയാണ്, ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള പല ചടങ്ങുകൾ കൂട്ടിയാൽ മതി. അത് ഹരേഷ്ണ. ബഹുജനങ്ങൾക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി ഈ രഥം നഗരത്തിലേക്ക് മിക്ക വീതികളിലൂടെ ഘോഷയാത്രയായിട്ട് കടക്കുന്നു. അപ്പോ സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാല്, കാരണം എന്ന് വെച്ചാൽ രഥത്തിൽ ഭഗവാനെ രഥത്തിൽ കൊണ്ടുപോകുമല്ലോ. അങ്ങനെ രഥത്തിൽ കൊണ്ടുപോകുമ്പോൾ അതിന്റെ പിറകെ നമ്മൾ നിൽക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ പുരിയിലെ ജഗന്നാഥ യാത്രയിലൊക്കെ ഉള്ള ജഗന്നാഥന്റെ രഥയാത്ര, അതന്നെ ജഗന്നാഥന്റെ രഥയാത്രയൊക്കെ പോലെ. ഇങ്ങനെയുള്ള ഒരു ചടങ്ങിൽ വെറും ജിജ്ഞാസ മൂലം രഥത്തിന്റെ എഴുന്നള്ളിയിരിക്കുന്ന ഭഗവാനെ ഒരു നോക്ക് കാണാൻ ഭാഗ്യം ശ്രദ്ധിക്കുന്ന ചണ്ടാളൻ പട്ടിയിറച്ചി തിന്നുന്നവർ പോലും വിഷ്ണുവിന്റെ ചങ്ങാതിയായി കണക്കാക്കപ്പെടുമെന്ന് ഭവിഷ്യപുരാണത്തിൽ പറയുന്നു. അപ്പൊ ഭവിഷ്യപുരാണത്തില് പറയുന്നത് ഇതേപോലെ തന്നെയാണ്. ഒരു സാധാരണ ചണ്ടാളൻ എന്ന് പറയുമ്പോൾ പട്ടിയിറച്ചി കഴിക്കുന്നവനെയാണ് ചണ്ടാളൻ എന്ന് പറയുന്നത്. അപ്പൊ അവന് പോലും എന്താണ് പറയുന്നത്? ഭഗവാന്റെ ചങ്ങാതിയായി കണക്കാക്കപ്പെടാം. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ രഥത്തിന്റെ പിറകെ പോവുകയാണെങ്കിൽ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താണ് ഭഗവാന്റെ ദർശനം രഥയാത്രയിലൊക്കെ പങ്കെടുക്കുന്നത് പറഞ്ഞു. അതെന്താണ് ഭവിഷ്യപുരാണത്തിൽ പറയുന്നത്. അത് പ്രത്യേകിച്ച് ജഗന്നാഥന്റെ ജഗന്നാഥ ക്ഷേത്രത്തിലാണ് ശരിക്കും രഥയാത്ര നടക്കുന്നത്. ഇവിടെയുണ്ട്. ഞാൻ ഈ രണ്ട് ഞാനായ ഉത്സവം ഏതാണ് ഞാൻ നോക്കിയിട്ട് നാളെ പറയട്ടെ. ദലയാത്രയും ദോലയാത്ര. ഓക്കെ, ഹരേഷ്ണ. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയങ്ങൾ? ഇതിൽ നമ്മളെ ഇമ്പോർട്ടൻസുകൾ പറഞ്ഞു തരാണ്. നമ്മ ആരതിയുടെ ഇമ്പോർട്ടൻസ്, ഉത്സവങ്ങളുടെ ഇമ്പോർട്ടൻസ്, ഇതൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ള രീതിയിൽ വിഗ്രഹത്തെ ദർശിക്കണം. അങ്ങനെ പല പോയിന്റ്സുകൾ പറഞ്ഞിരിക്കുകയാണ്. അത് ഒരേ പുരാണങ്ങളെ കോട്ട് ചെയ്തിട്ട് പറഞ്ഞു. ഇന്ന പുരാണത്തിൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. വിഗ്രഹത്തിന് സ്പർശിക്കേണ്ടത്, ആർക്കും ചെന്ന് സ്പർശിക്കാനുള്ളതല്ല വിഗ്രഹം. പിന്നെ ഭഗവാന്റെ വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കള്, പൂക്കള്, ഇതൊക്കെ നമ്മൾ മണക്കണം, അല്ലെങ്കിൽ അത് ഉപയോഗിക്കണം. പിന്നെ അഭിഷേകം കഴിക്കണം, ഭഗവാൻ അഭിഷേകം ചെയ്ത് കഴിക്കണം.
കിട്ടുന്നതിനാണ് ആചരണാമൃതം എന്ന് പറഞ്ഞത്. ആചരണാമൃതം. പിന്നെ പ്രസാദം കഴിക്കണം. അതേപോലെ തന്നെ ഭഗവാനെ സ്തുതിഗീതങ്ങൾ പാടണം. ഭഗവാന്റെ സ്തുതിഗീതങ്ങൾ നമ്മൾ പാടണം. അപ്പൊ അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലേ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാലേ ഇപ്പൊ പറഞ്ഞ പോലെ ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് എന്താ നമ്മ അറിയാതെ ഭഗവാനായിട്ട് അടുക്കും. ഒരു സംശയമില്ല. ഇതാണ് നമ്മൾ ഇതിനു വേണ്ടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. എന്തിനാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്? ഭഗവാനായിട്ട് അടുക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് അങ്ങനെ അടുത്തടുത്താണ് നമ്മൾ എന്താണ് സമ്പൂർണ്ണ ഘട്ടം. ആ സമ്പൂർണ്ണ ഘട്ടമാണ് നമ്മൾ എത്തിക്കേണ്ടത്. അതാണ് ലാലസഘട്ടം എന്ന് പറഞ്ഞത്. ലാലസമായി അത് അവിടേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ ഭാവം നമ്മൾ പുനഃസ്ഥാപിക്കുന്നത്. നമ്മുടെ അവസ്ഥ ഭഗവാനായിട്ട് എങ്ങനെയായിരുന്നു നമ്മൾ അവിടെ നിന്ന് പോരുമ്പോൾ നമ്മുടെ എന്താ അവസ്ഥ, ആ അവസ്ഥയിലേക്ക് തന്നെ നമ്മൾ കിടക്കും. ഞാൻ പറഞ്ഞല്ലോ, മാനേജറിനെയും മാനേജര്, പിയൂണെങ്കിൽ പിയൂൺ. അവിടെ മാനേജറും പിയൂണിന്റെ ഒരു പൊസിഷൻ. നമ്മൾ ഭൗതികമായി ചിന്തിക്കരുത് അതിനെ. അതായത് നമ്മൾ ഏതായിരുന്നു കണക്ഷൻ, ആ കണക്ഷനിലേക്ക് തന്നെ നമ്മൾ നിൽക്കും എന്നാണ് പറഞ്ഞത്. ഇതൊക്കെയാണ് ഇതിൽ പറഞ്ഞത്. സമർപ്പണം, ജപം. പിന്നെ ജപത്തിനെ പറ്റി പറയും അല്ലെ. ജപം എന്ന് പറയുമ്പോ നമുക്ക് കേൾക്കേണ്ട രീതിയിൽ ജപിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ജപം അല്ല. ഉറക്കന് ജപിച്ചു കഴിഞ്ഞാൽ അത് സങ്കീർത്തനം അല്ലെങ്കിൽ സംഘം ചേർന്നിട്ടുള്ള കീർത്തനം. അതെന്താണ്, നമുക്ക് മറ്റുള്ളവർക്കും അത് ഉപകാരമായിട്ട് മാറും. അതാണ് ഇതിൽ ഉത്തമം ഏതാന്ന്? ഉത്തമം എന്ന് പറയുമ്പോ ഒറ്റയ്ക്ക് ചെയ്യുമ്പോ നമുക്ക് മാത്രം കിട്ടും, ഉറക്കന് ചെയ്യുമ്പോ എല്ലാവർക്കും കിട്ടും. അപ്പൊ സങ്കീർത്തനം ബെറ്റർ അല്ലേ? അപ്പൊ സങ്കീർത്തനം ചെയ്യാൻ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സങ്കീർത്തനം ചെയ്യണം. അതല്ലേ സങ്കീർത്തനം. ക്ഷേത്രങ്ങളിൽ സങ്കീർത്തനം ചെയ്യുമ്പോൾ നമുക്ക് കൂടെ സങ്കീർത്തനം ചെയ്യണമെന്ന് പറയേണ്ട കാര്യം അതാണ്. അത് നമ്മൾ നാമം ജയിക്കുമ്പോ കൂട്ടത്തിൽ നമ്മുടെ കൂടുതൽ അറിയാതെ അവരും നാമം ജയിച്ചു നമുക്കും കിട്ടും, മറ്റുള്ളവർക്കും കിട്ടും. നമ്മൾ നാമം ജപിക്കണം, കൂടാതെ മറ്റുള്ളവരും അവരത്യാവശ്യം കേൾക്കുമ്പോ തന്നെ അവർക്ക് കിട്ടുമല്ലോ. അവർക്കും കുറച്ച് പുണ്യം കിട്ടും. അപ്പൊ അത് അതിന്റെ ബെനിഫിറ്റ് നമുക്കും കിട്ടും. നമ്മൾ കാരണം കൊണ്ടൊന്നല്ല. അതല്ല നമ്മളെ വീട്ടിലായാലും നമ്മൾ ജപിക്കുമ്പോ നമ്മള് ചുറ്റുപാടും കുറെ ജീവാത്മാക്കളുണ്ട്. നമ്മൾ കാണാത്തതായിട്ട് കുറെ ജീവാത്മാക്കളുണ്ട് അല്ലെ. ഒരു ചെടിയായാലും ഒരു മരമാണെങ്കിലും ഇതൊക്കെ ജീവാത്മാക്കളാണ്. അവര് ഭഗവാന്റെ ശബ്ദം കേൾക്കും. അതിന് പ്രാക്ടിക്കലായിട്ട് സയൻസ് ആയിട്ട് പ്രൂവൺ ആണ് അതൊക്കെ. അതായത് ഒരു ജർമ്മനിയിൽ എവിടെയെന്ന് അറിയില്ല, ഒരു എക്സാമ്പിൾ അത് നമുക്കറിയാം. അതൊന്നും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു തുളസിയല്ല, ഒരു റോസപ്പൂ എടുത്ത് അതിന് വെള്ളമൊക്കെ കൊടുത്ത് എല്ലാ വളമൊക്കെ കൊടുത്ത് എല്ലാതും കൊടുത്തതിന് ഒരെണ്ണത്തിന് ഇതേപോലെ 2 തുളസിയല്ല റോസാപ്പൂ എടുത്ത്, റോസിന്റെ ചെടി എടുത്ത് അതിന് വെള്ളവും വെളിച്ചവും എല്ലാതും കറക്റ്റായിട്ട് കൊടുത്ത് അതേപോലെ തന്നെ വേറെ ഒരെണ്ണം എടുത്ത് അതിന് ഇതേപോലെ തന്നെ എല്ലാം കൊടുത്ത് ഒരെണ്ണത്തിന് എന്നും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരെണ്ണത്തിന് നല്ല പാട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുക. രണ്ടിന്റെയും രീതി വളർന്നു വരുന്ന രീതിയും രണ്ടായി മാറി. ഇത്ര ഉള്ളു കാര്യം. അതാണ് ആ മന്ത്രത്തിന്. അപ്പൊ നമ്മളെ മന്ത്രം അത് അതീന്ദ്രിയ ശബ്ദമാണ്. അത് അത്രയും പവർഫുൾ ആണ്. അതാണ് നമ്മളെ ചുറ്റുപാടും നമ്മളെ വീടൊക്കെ പരിശുദ്ധീകരിക്കുന്ന പറയുന്ന കാര്യം. അതാണ് നമ്മള് സാധാരണ രീതിയിൽ പൂജകളൊക്കെ വീട്ടിൽ ചെയ്യാറുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഇതിന്റെ കാരണങ്ങളാണ്. ആ മന്ത്രം അത് പവർഫുൾ ആണ്. അത് നമ്മളെ ചുറ്റുപാടിനെയും ഒക്കത്തിനും പരിശുദ്ധീകരിക്കുന്നത്. അതാണ് മന്ത്രത്തിന്. അതിന് നമ്മൾ ഒറ്റ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാല് നമ്മളെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മളത് പക്ഷെ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാവാത്ത രീതിയിൽ നമ്മൾ ചെയ്യുക. അത് നമുക്കറിയാലോ. അതായത് നമ്മളെ വീട്ടിൽ നമുക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത ലെവലിൽ നമുക്ക് മന്ത്രം ജപിക്കാം. അല്ല അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കേൾക്കാൻ വേണ്ടി തിരിച്ചല്ല. അല്ലാന്ന് വെച്ചാൽ ഇതിലൊക്കെ ചൊല്ലിയാലും കുഴപ്പമുള്ളതല്ലാന്ന്. ചിലർക്ക് ഇത് കേൾക്കാൻ ഇഷ്ടപ്പെടില്ല. അപ്പൊ അത് പബ്ലിക്കാണെങ്കിൽ ഒട്ടും പറ്റില്ല. വീട്ടിലാണെങ്കിൽ പിന്നെ കുഴപ്പം നമ്മളെ സഹിക്കും. പുറപ്പെടുന്ന ചൊട്ട് സഹിക്കില്ല അല്ലെ. അപ്പൊ ഇതിൽ ഉറക്കം ചെയ്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ ചിലവ് ഇപ്പൊ അവർ തന്നെ സംശയമില്ല. ക്ലാസ്സിൽ കയറാത്ത എന്താണ് അവർ തന്നെ നമ്മളോട് ചോദിക്കും, എന്താണ് ക്ലാസ്സിൽ കയറാത്ത, ക്ലാസ്സില്ലേ, ഇന്ന് നാമം ജപിക്കുന്നില്ലേ, താമസിച്ചു പോയോ എന്നൊക്കെ അവർ തന്നെ ചോദിക്കും. അതെ, അത് പതുക്കെ പതുക്കെ വരും. അങ്ങനെയാണ് പതുക്കെ പതുക്കെ. എന്നാ ശരി, എന്താണെന്ന് അറിയാൻ വേണ്ടി അന്ന് ഞാനും 1-2 ജപം തുടങ്ങാൻ പറയും. പിന്നെ പതുക്കെ പതുക്കെ ജപം തുടങ്ങും. അതങ്ങനെ അങ്ങനെ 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 പതുക്കെ പതുക്കെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അതിന് നമ്മൾ മാറ്റം വരുത്തണ്ട. നമ്മുടെ കണക്ഷൻ ഭഗവാനായിട്ടാണ്. നമ്മുടെ ബന്ധുത്വം എന്ന് പറഞ്ഞത് ഭഗവാനായിട്ടാണ്. ബാക്കി എല്ലാതും ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളാണ്. അതാണ് നമ്മൾ പുനഃസ്ഥാപിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മളെല്ലാ ബന്ധുക്കളും സ്വത്തും ഇതൊക്കെ എന്ന് പറഞ്ഞത് ഇത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളെ ഒറിജിനൽ ബന്ധു എന്ന് പറഞ്ഞ ഭഗവാനായിട്ടാണ്. ഭഗവാനായിട്ടുള്ള ബന്ധസ്ഥം പുനഃസ്ഥാപിക്കുക ആണ് ലക്ഷ്യം. അപ്പൊ അതിനോട് മറ്റുള്ളവര് കണക്ഷൻ ആവും. പിന്നെ നമ്മൾ ഈ കുടുംബത്തിൽ വന്ന അതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ. നമ്മളെന്താണ് ഈ ലോകത്ത്
കേരളത്തില് ഇന്ന വില്ലേജില് ഇന്ന ആളുടെ മകനും മകളായിട്ട് ജനിക്കാന്ന് പറഞ്ഞാൽ അതിന്റെ കാരണമുണ്ട് അല്ലേ? അതെ. അപ്പൊ നമുക്ക് നമ്മളെ കർമ്മഫലമാണ് അത്. നമ്മളെ കർമ്മഫലം നമ്മൾ അനുഭവിക്കണം, അതിന്റെ കൂടെ ഭഗവാനെ വിളിക്കുകയും ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പൊ ആ കൺസെപ്റ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വിഷമം വരില്ല. നമ്മളറിയാം നമ്മളെന്തായാലും അതാണ് നമ്മൾ ഇവിടെ വന്നത്. അതല്ല, അത് ക്ലിയർ ആയിട്ട് ഭഗവത്ഗീതയിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. അറിയാലോ അതൊക്കെ? ഭഗവത്ഗീത പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത്രയും ക്ലിയർ ആണ്. നമുക്ക് അടുത്തേക്ക് കിടക്കാം. 10ലേക്ക് നമ്മൾ എക്സാമിന്റെ വല്ലതും പറഞ്ഞ എക്സാമിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ഇന്ന് ചെയ്യണം, നമുക്ക് ഇന്നും കൊണ്ട് 10 കൊണ്ട് എടുക്കാം. നാളെ ചെയ്യാം. ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്യണ്ടേ? ശരി. ക്വസ്റ്റ്യൻസ് 10 ഇട്ടിട്ടില്ല. നമ്മൾ 10 ചാപ്റ്ററിന്റെ 10 ചാപ്റ്ററിന്റെ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മളെ പ്ലാൻ ചെയ്യണ എത്രയാണ്? ആ ഒരു 12 ക്വസ്റ്റ്യൻ അല്ലേ? അതിൽ 10 എഴുതാം. ഓക്കെ. അപ്പൊ നാളെ എല്ലാവരും ഒന്ന് നോക്കി വരാം. 10ന്റെ ഒന്നിച്ച് ഒരു റിവിഷൻ എടുക്കാം അല്ലെ? 10 വരെയും ആ ക്വസ്റ്റ്യൻസ് മാത്രം റിവിഷൻ എടുക്കും. റിവിഷൻ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതിക്കൊണ്ട് വരണുണ്ടോ, അല്ലാണ്ട് എനിക്ക് പെട്ടെന്ന് എല്ലാതെ ഓർമ്മ ഉണ്ടാവില്ല. ഓക്കെ. അത് എഴുതി നിങ്ങൾക്ക് പറ്റുന്ന വെച്ചാൽ നിങ്ങൾ അതിനെ ഡിസ്കസ് ചെയ്യാ, അല്ലെങ്കിൽ നേരിട്ട് നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. എഴുതാം, ബാക്കിയുള്ളത് ഇടയിൽ പറഞ്ഞു തരാം. ഓക്കെ, അതാണ് പറഞ്ഞത്. എല്ലാവരും എഴുതാം. അപ്പൊ ഒരാൾ വിട്ട് അടുത്ത ആളുകൾ എഴുതിയിട്ടുണ്ടാവും, ഒരാൾ മാത്രമാവരുത്. അപ്പൊ എല്ലാവരും എഴുതാൻ ശ്രമിക്കാം. അപ്പൊ നമുക്ക് ഡിസ്കഷൻ ചെയ്യാം. എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ് പ്രഭുജി. എക്സാമിന്റെ ക്വസ്റ്റ്യൻ. അതെ, എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് നാളെ അല്ലേ? നാളെ 10 കഴിഞ്ഞിട്ട്. നാളെ 10ാമത്തെ അല്ലേ പ്രഭു? ഇന്നെടുക്കാം. 10 കുറച്ച് സ്റ്റാർട്ട് ചെയ്യാം. ശ്രവണം. നമുക്ക് കുറച്ച് തുടങ്ങിയിട്ട് പിന്നെ നാളെ എന്ന് തീരുന്ന അന്ന്, നാളെ തീരുന്നെങ്കിൽ മറ്റന്നാൾ ചെയ്യാം. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ അത് എഴുതി തുടങ്ങിക്കോ. ക്വസ്റ്റ്യൻ ആൻസർ അതിൽ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കുള്ളൂ. ഇതിനകത്തുള്ളതൊക്കെ തന്നെയാ. അല്ല, ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടല്ലോ, അത് തന്നെയല്ലേ 10 12? അതിപ്പോ പുതിയതായിട്ട് തന്നതിന് 10 10 അല്ല, ആ ക്വസ്റ്റ്യൻസ് മുഴുവൻ അതിൽ നിന്ന് 10 ചോദ്യം ചോദിക്കും. 10 അല്ല 12 ചോദിക്കും. 10 ആൻസർ ചെയ്യാം. അപ്പൊ അതില് എല്ലാവരും ആൻസർ എഴുതാം. സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ് ആദ്യം ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ, നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ് വരുന്നത്. അപ്പൊ അതൊന്ന് എഴുതി വെക്കാം എല്ലാവരും, 10 പേര് കേട്ടോ. ഓക്കെ. ആരെങ്കിലും എനിക്കൊന്ന് അയച്ചു തരുന്ന കഴിഞ്ഞാൽ ബെറ്റർ ആയിരുന്നു. ആരും അയച്ചുതരാം, ഒന്ന് വാട്സാപ്പ് എത്തിയിരിക്കും. അപ്പൊ എനിക്ക് ഡിസ്കസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് എനിക്ക് ആൻസർ കിട്ടുമല്ലോ. സതിമാതാജി എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, അതുണ്ടെങ്കിൽ നല്ലതായിരുന്നു. മാതാജി പ്രഭു ഞാൻ വൈകിട്ട് അയച്ചു തരാം. അതെ, ഒന്ന് അയച്ചു. അപ്പൊ ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് പറയാ ചെയ്യാം. ഹരേഷ്ണ എന്റെ നമ്പർ അറിയല്ല, ഗ്രൂപ്പിൽ കിടക്കുന്നുണ്ട്. ഹരേഷ്ണ. അപ്പോ ആദ്യത്തേത് നമുക്ക് ശ്രവണ സ്മരണ സമ്പ്രദായങ്ങളെ പറ്റി പറയുന്നത് ഇതില് 10ാം അധ്യായത്തില്. ഒരു സെക്കൻഡ് കേട്ടോ. ഹരേഷ്ണ ശ്രവണത്തിൽ പറയുന്നത്, ഈ ശ്രവണം കേൾവി കൃഷ്ണപദം വളരാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേൾവിയുടെ അതീന്ദ്ര ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളുമായി ബന്ധപ്പെടുത്താൻ ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രമായി തീരുന്നു. അതാണ് ശ്രവണത്തിന്റെ പ്രത്യേകത. നമ്മളെ ഭക്തിയിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ശ്രവണമാണ്. അപ്പൊ ശ്രവണം എന്ന് പറയുമ്പോൾ എന്താണ്? ശ്രവിക്കുന്നതിലൂടെ നമ്മുടെ ഹൃദയം പരിശുദ്ധീകരിക്കപ്പെടും. നവവിധ ഭക്തിയിലെ ആദ്യത്തെ അല്ലേ ശ്രവണം കീർത്തനം? അതെ, നവവിധ ഭക്തിയിലെ ആദ്യത്തെയാണ് ശ്രവണം തന്നെ വരുന്നത്. അപ്പൊ ശ്രവണം വളരെ പ്രധാനപ്പെട്ടതെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചിയാക്കാൻ ഇത് സഹായിക്കുന്നു. അതോടെ വളരെ വേഗത്തിൽ അവർക്ക് ഭക്താഭാസനയിൽ പ്രവേശിക്കാനും കൃഷ്ണബോധം എന്തെന്നറിയാനും കഴിവുണ്ടായിരുന്നു. അപ്പൊ എന്താണ് നമ്മള് ഭക്തുപാസനയില് നമ്മൾ ഉപാസനയാണ് ചെയ്യുന്നത്, അതല്ലേ ശരിക്കും ഭക്തി പ്രാക്ടീസ് ആണ് ചെയ്യുന്നത്, സാധനയാണ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു.
ഭക്തി പ്രാക്ടീസ് ചെയ്യണം, സാധന ചെയ്യണം. ഈ സാധന ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ശ്രവണമാണ്. അതിന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഭാഗവതം ശ്രവിക്കുന്നതും എന്തൊക്കെ ശ്രവിക്കാൻ പറ്റുന്നു ഭഗവാനെ പറ്റി അതൊക്കെ നമ്മൾ ശ്രവിക്കണം എന്നാ പറയുന്നത്. അപ്പൊ പ്രവേശിക്കും കൃഷ്ണാവബോധം ഏതെന്നറിയാനും കഴിവുണ്ടാകുന്നു. ഗരുഡ പുരാണത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിച്ചിട്ടുണ്ട്. ഗരുഡ പുരാണം എന്ന് പറഞ്ഞു ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗരുഡന് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് പറയുന്നത്. അതിലാണ് ഈ മരണാന്തര ജീവിതങ്ങളൊക്കെ പറ്റി 28 നരകങ്ങളും അവിടുത്തെ ഓരോ നരകത്തിന്റെ പ്രത്യേകത ഒക്കെ ഈ ഗരുഡ പുരാണത്തിൽ പറയുന്നത്. ഭൗതിക ലോകത്തിലെ ബദ്ധാത്മാവിന്റെ സ്ഥിതി സർപ്പദർശനമേറ്റ് അവബോധാവസ്ഥയിലെത്തിയതിന്റെ തുല്യമാണ്. ഈ രണ്ട് അവബോധ അവസ്ഥയും മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് അവസാനിപ്പിക്കാമെന്നാണ് അതിന് കാരണം. നമ്മൾ ഭൗതിക ലോകത്തെ പറയുന്നത് നമ്മളെ സർപ്പദർശനം, പാമ്പ് കടിച്ച പോലെ ഇരിക്കുകയാണ് നമ്മൾ. അതായത് മരിച്ചിട്ടുണ്ടോ മരിച്ചിട്ടില്ല, ജീവനുണ്ടോ ജീവനുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും. അതാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള മരുന്നാണ് ശരിക്കും എന്താണ് ഭഗവാനെ പറ്റിയിട്ടുള്ള ശ്രവണം. അത് ശബ്ദം, ആ മന്ത്രം കൊണ്ട് നമുക്ക് ഈ ബദ്ധാവസ്ഥയിൽ നിന്ന്, ഈ സർപ്പദർശനമേറ്റ അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും. ഗരുഡ പുരാണം ആകുമ്പോൾ ശരിക്കും അതിനോട് ലിങ്ക് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ് അല്ലെ. ഗരുഡനും സർപ്പവും തമ്മിൽ കണക്ഷനുകളൊക്കെ അറിയാം. സ്പർശന ദർശനമേറ്റവൻ അതേ നിമിഷത്തിൽ തന്നെ മരിക്കുന്നില്ല. ആദ്യം അബോധാവസ്ഥയിലാകും, തുടർന്ന് അതിനിദ്രയിലും തന്റെ സത്തത്തെയോ യഥാർത്ഥ ധർമ്മത്തെയോ ഭഗവാൻ തനിക്കുള്ള ബന്ധത്തെ കുറിച്ച് ഒന്നും അറിയാത്തവനാകിയാൽ ഭൗതിക ലോകത്തുള്ള ഓരോരുത്തരും ഉറക്കത്തിലാണ്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥനെ പറ്റിയാണ് അല്ലെ. പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മളെ ബോധം പോകും അല്ലേ. പിന്നെ നമ്മളെ നിദ്ര ആ അവസ്ഥയിലാണ്, ബോധം കെട്ട അവസ്ഥയാണ് കിടക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മളെ ചുറ്റുപാടിനെ പറ്റിയൊന്നും അറിയില്ല. ആ അവസ്ഥയാണ് നമുക്കിപ്പോൾ എന്ന് പറയുന്നത്. അതാണ് അപ്പൊ എല്ലാവരും ഉറക്കത്തിലാണ് എന്ന് പറയണം, അല്ലെങ്കിൽ നിദ്ര അല്ലെങ്കിൽ അബോധ അവസ്ഥയിലാണ് നമ്മൾ. അപ്പോൾ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ മായ എന്ന സർപ്പത്തിന്റെ ദംശനമേറ്റ ജീവിതം എന്നർത്ഥം. അപ്പൊ പാമ്പ് കടിച്ച പോലെയാണ്, മായ എന്ന പാമ്പ് നമ്മളെ കടിച്ചിരിക്കുകയാണ്. കൃഷ്ണബോധമില്ലാത്തതിനാൽ മൃതപ്രായം എന്ന് പറയാം, മരിച്ച പോലെ തന്നെ. സർപ്പദംശനമേറ്റു മരിച്ചു എന്ന് വിശേഷിക്കപ്പെട്ടവനെ മന്ത്രശക്തി കൊണ്ട് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അതിനു പറ്റിയ മന്ത്രങ്ങളുണ്ട്, അത് പ്രയോഗിക്കാൻ കഴിവുള്ളവരുമുണ്ട്. അതേപോലെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അവബോധ അവസ്ഥയിൽ ഒരാളെ കൃഷ്ണബോധത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും, മടക്കി കൊണ്ടുവരാൻ കഴിയും. അതാണ് മഹാമന്ത്രത്തിന്റെ പ്രത്യേകത. നമ്മള് പാമ്പ് കടിച്ചിരിക്കുകയാണ്, അതിൽ നിന്ന് നമ്മൾ ഉയർത്തണമെങ്കിൽ, അതിന് ആത്മീയ ബോധം ഉണ്ടാക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കണം. അതൊരു മന്ത്രമാണ്. അതിന് ഉദാഹരണം തന്നെ പറഞ്ഞു. പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ മന്ത്രം കൊണ്ട് പാമ്പിന്റെ വിഷം മറക്കുന്ന വൈദ്യന്മാര് പണ്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ടാ? ആരെങ്കിലും അറിയാം? കേട്ടിട്ടുണ്ടോ? മന്ത്രം കൊണ്ട് അവരുടെ മന്ത്രം കൊണ്ട് പാമ്പിന്റെ വിഷം ഇറക്കിക്കും, കല്ല് വെച്ച് ഇറക്കുന്നവരല്ലേ? അവര് പേരെന്തോ പറയുമല്ലോ, എന്തോ അവർക്ക് വിഷവൈദ്യൻ അല്ലേ? മന്ത്രങ്ങള് അതിന് അത്രയും പവർഫുൾ ഉണ്ടായിരുന്നു. അതന്നെ. അപ്പൊ അത്രയുണ്ട്. അപ്പൊ അതുപോലെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിലെ മായയെ മാറ്റുന്നതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്? ഹരകൃഷ്ണ മഹാമന്ത്രം നമ്മൾ ചൊല്ലിയിരിക്കണം. അതെന്താണ്? നമ്മളെ കൃഷ്ണബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് ശ്രവണത്തിന് പ്രാധാന്യം സുഖദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജിനോട് പറയുന്നുണ്ട്. ഇപ്പൊ ശ്രവണത്തിന്റെ പ്രാധാന്യം ആരോട് പറയുന്നതാണ്? പരീക്ഷിത്ത് മഹാരാജിനോട് സുഖദേവ ഗോസ്വാമി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ആചാര്യന്മാർ ഭഗവാന്റെ സർവശായിയായ പ്രവർത്തനെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാത്മാക്കളുടെ ചന്ദ്രസമാനമായ മുഖത്തുനിന്ന് ഉത്ഭവിക്കുന്ന വാഗ്മയമായ അമൃത നദി പ്രവാഹത്ത് ഓരോരുത്തരും ചെവി കൊണ്ട് സ്വീകരിക്കണം. അപ്പൊ അതിന് പറഞ്ഞത് നമ്മൾ എപ്പോഴും ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും അവിടെ എവിടെയെങ്കിലും പോകുമ്പോഴും ഒക്കെ നമ്മൾ ആചാര്യന്മാരായിട്ടുള്ള സത്സംഗം, ആചാര്യന്മാരെ കൂടി നമ്മൾ എപ്പോഴും കണക്ഷൻ ഉണ്ടാക്കിയിരിക്കണം എന്ന് പറയേണ്ട കാര്യം അതാണ്. കാരണം ഇവരൊക്കെയാണ് നമ്മൾ ശ്രവിക്കുമ്പോൾ അതെന്താണ്? അങ്ങനെ അമൃത നദി അല്ലെ, അമൃത നദിയെ പോലെ ഓരോരുത്തരും ചെവി കൊണ്ട് സ്വീകരിക്കണം. ഇത്തരം സർവശായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവർ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ പോലും മുക്തമായി തീരും.
നമുക്ക് നല്ല കാര്യങ്ങൾ കേൾക്കുന്നേക്കാം, അപ്പൊ നമുക്ക് വിശപ്പും ദാഹമൊന്നും ഉണ്ടാവില്ല അല്ലെ. നമുക്ക് അത്ര ഇഷ്ടമുള്ള ഒരു കാര്യം നമുക്ക് കേട്ടുകൊണ്ടിരുന്നേ അല്ലെ, ജനറൽ ആയിട്ടുള്ള ഭൗതികമായിട്ട് നമ്മള് അല്ലെ, നമുക്ക് വളരെയധികം ഇഷ്ടമുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സമയം പോണത് അറിയില്ല, നമുക്ക് വിശപ്പുണ്ടാവില്ല, ദാഹം ഒന്നും ഉണ്ടാവില്ല. അതേപോലെയാണ് നമ്മൾ എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടണം. അതിനു വേണ്ടിയാണ് നമ്മൾ ആചാര്യന്മാരെ അടുത്ത് അവർക്ക് എന്നാണ് നമ്മൾ കേൾക്കേണ്ടതെന്ന് പറയുന്നത്. കാരണം അവർക്ക് അത് പറഞ്ഞു തരാനുള്ള കഴിവുണ്ട്. ശരിക്കും നമ്മുടെ ഹൃദയത്തിലേക്കാണ് തരുന്നത് അതല്ലേ. നമ്മൾ ഊണും ഉറക്കവും ഇല്ലാത്ത ഒരു അവസ്ഥ വരുന്നെങ്കിൽ നമുക്ക് അതിനോട് അത്ര ആഗ്രഹമുണ്ട്. അത് പറഞ്ഞു തരുന്നവരും അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഹൃദയത്തിലേക്ക് പറഞ്ഞു തരുമ്പോൾ നമുക്ക് എന്താണ് ബാക്കി എല്ലാ ഓർഗൻസും അത് സ്റ്റോപ്പ് ആവും. അതാണ് അതിന്റെ പ്രത്യേകത. ഭഗവത്ഗീത പറയുന്നത് പോലെ കൃഷ്ണാപദത്തിലേക്ക് അവസ്ഥിതനായാൽ മാത്രമേ ഭൗതിക വ്യക്തികൾക്ക് തന്റെ അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാവുള്ളൂ. ശ്രേഷ്ഠമായി ഈ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും നിഷ്കൃഷ്ടമായ പ്രവൃത്തി ഉപേക്ഷിക്കാനാവില്ല. അപ്പൊ എന്താണ്, കൃഷ്ണബോധത്തിലേക്ക് ആവുന്നത് വരെയും നമുക്ക് എന്താണ് ഈ ഭൗതിക മാലിന്യങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയില്ല. ഭൗതിക മാലിന്യങ്ങൾ എന്നാണ് പറഞ്ഞത്. ഭൗതിക ലോകത്തെ എല്ലാവരും കീഴ്ത്തരം ശക്തിയുടെ വിഭ്രമകമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കൃഷ്ണൻ ചിന്തം താനെ മറക്കും. അതായത് ഇതൊക്കെ നിസ്സാരമായ ആനന്ദമാണ്, ഏത് ഭൗതികമായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഭഗവാനിൽ ആകർഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാതും മറന്നു പോകും എന്നാ പറയുന്നത്. ഓക്കെ ഹരീഷ്, നമുക്ക് 7ാമത്തെ സ്ലൈഡ് തൊട്ടിട്ട് എന്നാളെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇതിൽ നമ്മള് തുടക്കം എന്തായിരുന്നു, ശ്രവണത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് പറഞ്ഞല്ലേ. ശ്രവണ സ്മരണ രണ്ട് കാര്യത്തിന് ശ്രവണത്തെ പറ്റി പറയാണ് അല്ലെ. അതിന് ശ്രവണത്തെ പറ്റി 2-3 പുരാണങ്ങളിൽ നിന്നുള്ള കോട്ടിങ് എടുത്ത് പറയാണ്. ഒന്ന് ഗരുഡ പുരാണത്തിൽ പറയണം. ഗരുഡ പുരാണത്തിൽ പറയുമ്പോ സ്പർശ ദംശനത്തിനെ പറ്റിയാണ് അല്ലെ, പാമ്പ് കടിച്ച പോലെ ആയ അവസ്ഥ. അപ്പൊ അതിന് മാറണമെങ്കിൽ കണ്ണ് തുറക്കണമെങ്കിൽ ഹരികൃഷ്ണ മഹാമന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ എല്ലാം മാറിക്കിട്ടും. അത് തന്നെ. ഇതിനാട് കണ്ണ് തുറക്കും നമ്മള്. ഇപ്പൊ നമ്മള് അബോധാവസ്ഥയിലാണ്. അത് നമുക്ക് ഏത് അസുഖം വന്നാലും നമ്മൾ നിരന്തരം ഭഗവാനെ ധ്യാനിച്ചാൽ മന്ത്രം ജപിച്ചിരുന്നാൽ മതി, തന്നെ നമ്മുടെ അസുഖം മാറും. അതായത് നമ്മൾ അതിന് പറഞ്ഞ ഐസിയുലാണെന്ന് നമ്മൾ പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഐസിയിൽ നമ്മൾ ഓക്സിജന്റെ അവസ്ഥയാണ്. അതെ ഹരീഷ്, ഒരു സെക്കൻഡ്. എന്റെ ലാപ്ടോപ്പ് ചിലപ്പോ ക്ലോസ് ആവും, ബാറ്ററി നമുക്കപ്പൊ ഒന്ന് ക്ലോസ് ചെയ്യാൻ ഇപ്പൊ, അല്ലെങ്കിൽ ഞാൻ ചാർജ് സമയം പിടിക്കും. ശരി ഹരീഷ്, നമുക്ക് നാളെ കാണാം. അപ്പൊ നാളെ 7ാമത്തെ സ്ലൈഡ് കാണാം. 7ാമത്തെ സ്ലൈഡിൽ കേട്ടോ. ഓക്കെ. വാഞ്ചകൽപരൂപേച്ച കൃപാസന്ധ്യാപേച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോന്നും അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ഗുരുദേവ്ക്ക് ഹരീഷ്. എല്ലാവർക്കും പ്രണാമം. നാരദ മഹർഷിയുടെ ഒരു കഥ വരണല്ലേ, നാരദ മഹർഷി ഭഗവാന്റെ കഥ കേട്ട് കുട്ടിക്കാലത്ത് അമ്മ കൊണ്ടാക്കിയപ്പോ ഒരു ആശ്രമത്തിലാ കൊണ്ടാക്കിയത്. അപ്പൊ നാരദ മഹർഷി ആ ഭഗവാന്റെ ആശ്രമത്തിൽ നിന്ന കാരണം ഭഗവാന്റെ കഥ കേട്ട് അവര് ആ സന്യാസിമാരെ സേവനം ചെയ്തുകൊണ്ട് അവിടുന്ന് ഉയരാൻ കാരണം ആ കുട്ടിയായിട്ട് സമയത്ത് തന്നെ കിട്ടിയ കാരണമാണ് നാരദനായിട്ട് വരാൻ കാരണം. കഥ ആചാര്യന്മാരെന്ന് ദാസ്യപുത്രനായി ഭഗവാന്റെ പൂജ ചെയ്ത് കേട്ട് നിരന്തരം ഭഗവാന്റെ കഥ കേട്ട് ഭഗവാൻ നാരദ മഹർഷിയായിട്ട് വരാൻ കാരണം അങ്ങനെ ഒരു കഥ കേട്ടു. ചാതുർമാസ പൂജിച്ച കഥ. നാരദന്റെ മുൻജന്മത്തില് അങ്ങനെയാണ് പല ഭഗവാന്റെ ദാസനായി മാറിയത്, ഭക്തനാവാൻ കാരണം. അതും ഒരു ശാപാണ്, നമുക്കറിയാലോ. ഇതൊക്കെ ഇങ്ങനെ പല കഥകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റൊട്ടേഷനാണ്. ഭാഗവതത്തിൽ അതുണ്ടല്ലോ, 1ാം സ്കന്ധത്തിൽ തന്നെയുണ്ട്. അതെ, 1ാം സ്കന്ധത്തിലുണ്ട്. ശരി, അങ്കപ്പം നിർത്താം. ഹരേ കൃഷ്ണ. വാചകൽപരൂപേച്ച വൈഷ്ണവ നമോന്നും അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ഗുരുദേവ്ക്ക് ഹരീഷ്. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.